कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण कृष्ण हरे कृष्ण, कृष्णा। हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्णा। कृष्ण हरे മാതാജി हरे. 4 മാല ജപിക്കലുണ്ടോ? ഉണ്ട്. हरे कृष्ण कृष्ण ഹരേ കൃഷ്ണ. कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण कृष्ण കൃഷ്ണ कृष्ण കൃഷ്ണ ഹരേ ഹരേ രാമ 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 हरे, ഹരേ ഹരേ. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण कृष्ण माताजी, हरे कृष्ण। थैंक यू माताजी. हरे कृष्ण. हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രാർത്ഥന. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ भक्तिर्भवदिनष्टकी मूकं करोति वाचालं पङ्गुं लङ्घयते गिरियत्कृपतमहं वन्दे परमानन्दमाधव श्रीगुरुदीनदारिणं श्रीचैतन्यमीश्वरं वज्ञानतिमिरन्ध्यस्य ज्ञानाञ्जलशलाघया चक्षुर्मिलितं येन तस्मै श्रीगुरुवे नमः श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति सभान्तिकं वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांसा श्रीरूपं सागरजातं सहन रघुनाथानितं तं सजीवं सादेवं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहन ललिता श्रीविशाखानितं सा हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधाकान्त नमस्तुते तप्तकाञ्चन गौराङ्गे राधे वृन्दावनेश्वरे वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्ये च कृपा सिन्धुभ्येव च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वदेवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण प्रभुपाद की जय, गुरुदेव की जय, आनंद गौर वैष्णव भक्त की जय. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം.
അപ്പൊ നമുക്ക് പ്രണാമം. 18ാമത്തെ അധ്യായം. ഹരേഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മള് 18ാമത്തെ അധ്യായത്തിന്റെ എത്രാമത്തെ ശ്ലോകം ആയിട്ടുണ്ടെന്ന് 26. 26 അല്ലേ? 25 കഴിഞ്ഞു. 25 കഴിഞ്ഞ് 26 തുടങ്ങണം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിന്നെ നമ്മളിതില് ഒരു പോയിന്റ്സ് എന്ന് പറഞ്ഞപ്പോ നമ്മളിപ്പോ ഈ അധ്യായം കഴിയും, 2 ദിവസത്തിനുള്ളിൽ കഴിയും. അത് കഴിഞ്ഞ് നമ്മൾ എക്സാമിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ നിങ്ങള് 4 മാല ജപിച്ചിരിക്കണം. അപ്പോ 4 മാല ജപിച്ചു കഴിഞ്ഞാൽ അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് ഒരു ബ്രിഡ്ജിങ് കോഴ്സ് ഉണ്ട്. അതേ വരെയും ടൈം കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 3ാമത്തെ ലെവൽ കടക്കണമെങ്കിൽ 3ാമത്തെ ലെവലിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ 4 മാല ജപിച്ചിരിക്കണം. അതാണ് അമ്പലത്തിന്റെ നിയമം. 4 കൂടുതലാണ് ലാസ്റ്റ് അമ്പലത്തിൽ നിന്ന് 4 ജപിക്കുന്നവർക്ക് 3rd ലെവലിലേക്ക് എൻ്റർ ചെയ്തോളാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇപ്പോഴേ ചെയ്തിട്ടില്ലാത്തവര് എല്ലാവരും നാമജപം സ്റ്റാർട്ട്. 4 മാല എന്ന് പറയുമ്പോൾ അകപ്പാടെ അരമണിക്കൂർ കഷ്ടി വരുള്ളൂ. അപ്പോ എല്ലാവരും ശ്രമിക്കുക. അല്ലെങ്കിൽ സെക്കൻഡ് ലെവല് റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും റിവിഷനിലേക്ക് കടക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ എല്ലാവരും ചെയ്യാത്തവര് 4 മാലെങ്കിലും ചെയ്യാൻ ഇപ്പോഴേ തന്നെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അതാണ് നമ്മൾ പറയുന്ന. ലാസ്റ്റ് 6 പാഠത്തിന്റെ ആണോ അതോ ഫുൾ ആണോ? ഏത് മാതാജി? പരീക്ഷ ലാസ്റ്റ് 6ന്റെ തന്നെ. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ബ്രിഡ്ജിങ് കോഴ്സ് എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ട്. കുറച്ച് ഒരു പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പൂജ കാര്യം, നമ്മൾ നാമജപം എങ്ങനെ ഒന്നും കൂടെ പ്യൂരിഫൈ ചെയ്യേണ്ടത് എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അത് ഒരു 3-4 ദിവസത്തെ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ 3rd ലെവൽ കറക്റ്റായിട്ട് സ്റ്റാർട്ട് ആവും. അതിൽ 3 ബുക്കുകളാണ്: ഉപദേശാമൃതം, ഈശാവാസ്യ ഉപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു. ഈ 3 ബുക്കുകളാണ് നമ്മൾ പഠിപ്പിക്കുക. അപ്പൊ അതിനു മുന്നേ 4 പ്രാവശ്യം നമ്മൾ നാമം ജപിച്ചിരിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഭക്തിയാണ്, ഫുള്ള് ഭക്തിയാണ്. അതില് ജ്ഞാനവും കാര്യങ്ങളും ഒന്നുമല്ല, കൂടുതൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ കുറച്ച് നാമജപവും ഭഗവാന്റെ ഒരു കാരുണ്യം നമുക്ക് വേണം. അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പൊ തന്നെ പല കാര്യങ്ങളും, ഭഗവതയിൽ തന്നെ പല കാര്യങ്ങളും നമുക്ക് യുക്തിപരമായിട്ട് ചിന്തിക്കുമ്പോ നമുക്കത് സെറ്റ് ആവില്ല. ചിലവരെ സംബന്ധിച്ച്, എല്ലാവരെ സംബന്ധിച്ചല്ല. അപ്പൊ അതിനേലും കൂടുതലാണ് ശരിക്കും അടുത്ത ലെവലിലേക്ക് കടക്കുമ്പോ. അപ്പൊ അത് കുറച്ചും കൂടെ നമ്മളത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യണം. മെയിനായിട്ട് നാമജപം കാര്യങ്ങൾ ചെയ്താലോ നമുക്ക് അതിന്റെ ഒരു സീരിയസ്നെസ് ഫീൽ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ സീരിയസ്നെസ് ഉണ്ടാവില്ല. അപ്പൊ അതാണ് യുക്തിയും ഭക്തിയും രണ്ടിലും ഡിഫറെന്റ് ആണെന്ന് പറയുന്നതിന്റെ കാര്യത്തിനാണ്. അപ്പൊ എല്ലാവരും അതൊന്ന് ചെയ്യാം. ഹരേഷ്ണ. ശരി, നമുക്ക് 26ാമത്തെ ശ്ലോകം വായിക്കാം. മുക്ത സംഘോനഹം വ്യാധി ത്രിദോത്സാഹ സമിന്നതാ സിദ്ധോ നിർവികാര കർത്ത സ്വാത്വിക ഉച്ചതേ. ഭൗതിക പ്രകൃതിയും ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയപരാജയങ്ങൾ അശോഭ്യനായും പ്രവർത്തിക്കുന്നവരുടെ സാത്വികൻ. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ 3 കാര്യമാണ് പറഞ്ഞത്. ഏതൊക്കെയെന്ന് ഓർമ്മയുണ്ടോ? ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ്. ഈ 3 കാര്യത്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്നുണ്ടായിരുന്നത്. അതിൽ പിന്നെ വേണ്ട കാര്യം പറഞ്ഞത് ജ്ഞാനത്തെ പറ്റി പറഞ്ഞു, പിന്നെ കർമ്മത്തെ പറ്റി പറഞ്ഞു, ഇനി ഇത് സ്വഭാവത്തെ പറ്റി പറയുന്നതാണ്. സാത്വികൻ അല്ലെങ്കിൽ രാജസീയൻ, അല്ലെങ്കിൽ കർത്താവിനെ പറ്റി പറഞ്ഞാണ് രാജസീയൻ. അതേപോലെ തന്നെ നെക്സ്റ്റ് സാത്വികൻ. അപ്പൊ സാത്വികത്തിനെ പറ്റി പറഞ്ഞാണ്. സാത്വികൻ എന്ന് പറയുമ്പോൾ എന്താണെന്ന് പറയുന്നത് ഈ ശ്ലോകത്തിൽ കൂടി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളോട് ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയോടും ഉത്സാഹത്തോടെ കൂടിയും ജയപരാജയം അശോഭ്യനായും പ്രവർത്തിക്കുന്നവരുടെ സാത്വികൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, സിമ്പിൾ ആയിട്ട് നമുക്കിപ്പോ അത് കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ട് ഞാൻ പറഞ്ഞില്ല. ഒരു ഇതുപോലെയാണ് അത്. ഭഗവദ്ഗീതയിലെ ഒരു സമ്മരി പോലെയാണ് ബാക്കിയുള്ള ശ്ലോകങ്ങൾ വരുന്നത് 18ാം അധ്യായത്തില്. അപ്പൊ ഇതിലെന്താണ്? ഉത്സാഹത്തോടും സ്ഥിര നിശ്ചയത്തോടും മിഥ്യാഹങ്കാര ത്രിഗുണങ്ങളൊന്നും ബന്ധമില്ലാത്ത രീതിയിൽ അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് ശരിക്കും ഒരു സാത്വികൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അദ്ദേഹത്തിന് എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ സന്തോഷ സന്താപങ്ങളെ ഓരോ വിധത്തിൽ കൈക്കൊള്ളുന്ന കർത്താവാണ് സാത്വികൻ. ദുഃഖമുണ്ടായാലും അതിൽ സന്തോഷം ഉണ്ടായാലും അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് ഒരു സാത്വികൻ നേടിയിട്ടുണ്ടാവും. അതാണ് ഇതിൽ പറയുന്നത്. രാഗി കർമ്മ ഫലപ്രേപ്സോ ലുബ്ധോ ഹിംസാത്മകാസുജി ഹർഷശോജികനോക്തോ കർത്ത രാജസേ പരികീർത്തത
പ്രവൃത്തിയിലും അതിന്റെ ബലങ്ങളും ആസക്തനും ആ ബലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമില്ലാത്തവനും ലോഭിയും ഈർഷാലുവും വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങൾ ബാധ്യതനുമായ കർത്താവത്തെ രാജസൻ. ഇനി രാജസൻ എന്ന് പറയുമ്പോൾ എന്താണ്, അദ്ദേഹത്തിന് എപ്പോഴും നമുക്കറിയാം, കഴിഞ്ഞതിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, എന്താണ്, ആസക്തി കൂടുതലായിരിക്കും, അതുപോലെ തന്നെ വലിയ ആഗ്രഹങ്ങളായിരിക്കും, പിന്നെ സുഖദുഃഖങ്ങളിൽ അതൊക്കെ അവനെ ബാധിച്ചിരിക്കും. ദുഃഖം ഉണ്ടാകുമ്പോൾ അവന് വിഷമം ഉണ്ടാവും, സുഖം ഉണ്ടാകുമ്പോൾ സന്തോഷം ഉണ്ടാവും. ഇതൊക്കെ ആയിരിക്കും ഒരു രാജസിന്റെ സ്വഭാവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികതയോട്, വീട് നമുക്ക് പറയാം, നമ്മളെ വീട്, എന്റെ കുടുംബം, എന്റെ ഭാര്യ, എന്റെ പുത്ര, അങ്ങനത്തെ ബന്ധങ്ങളിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്ത് രാജസിക സ്വഭാവമുള്ളവർ. അവർക്ക് അതാണ് ജീവിതം, അതിനു വേണ്ടിയായിരിക്കും അവരെല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അയാൾ ഒരിക്കലും ചിന്തിക്കണില്ല ഈ നേട്ടങ്ങളൊന്നും ശാശ്വതമല്ല എന്നുള്ള ചിന്തയില്ല അവർക്ക്. കാരണം ഇതൊക്കെ നശിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഇത് പോകും. ഇവരെപ്പോഴും ചെയ്യാന്ന് പറഞ്ഞാൽ അവരെ നേട്ടങ്ങളെല്ലാതും ശാശ്വതമാണ്. എന്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്റെ പെർമനന്റ് എന്നുള്ള ചിന്താഗതി ആയിരിക്കും. അതാണ് പറഞ്ഞത്, അവരൊരിക്കലും നഷ്ടപ്പെടില്ല എന്നൊരു ചിന്താഗതി ആയിരിക്കും അവര്. അതാണ് പറഞ്ഞത്, അവരെ ഇഷ്ടത്തിന് വേണ്ടി, രജോ ഗുണമുള്ള കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി എന്ത് പാപകർമ്മങ്ങളായാലും ചെയ്യും. അവർക്ക് അവരുടെ കാര്യം അതിനു വേണ്ടി അപ്പൊ അൾട്ടിമേറ്റ് സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളായിരിക്കും രാജസീയ സ്വഭാവമുള്ളവരെന്ന് പറയുന്നത്. അപ്പൊ ആ കർത്താവ് എന്ന് പറയുന്നത് രാജസൻ എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. അയുക്ത പ്രകൃത ശബ്ദ ഷഡ്ഡോ നൈഷ്കൃതോ ലപ്സ അലസ വിഷാദി ദീർഘ ശ്രുതി ച കർത്താ താമസമുച്യതേ. എപ്പോഴും ശാസ്ത്രനിശ്ചിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരിയും ചതിയനും മറ്റുള്ളവർ അപമാനിക്കുന്നതിന് സമർത്ഥനും അലസതനും ദുഃഖിതനും കർത്തവ്യങ്ങൾ നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറഞ്ഞു. അപ്പൊ താമസ സ്വഭാവിയാള ഒരു വ്യക്തിനെ പറ്റി വർണ്ണിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ന് പറഞ്ഞത് കഴിഞ്ഞാല് ദുർവാശിക്കാരിയായിരിക്കും, ചതിയനായിരിക്കും, പിന്നെ മറ്റുള്ളവരെ അപമാനിക്കുക, ഇങ്ങനത്തെ ഒക്കെ ചിന്താഗതിയുള്ള വ്യക്തികളായിരിക്കും താമസൻ എന്ന് പറഞ്ഞത്. അപ്പൊ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യേണ്ടതെന്നും കൂടെ അറിവില്ലാത്ത വ്യക്തികളായിരിക്കും. തിരിച്ച് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിന്റെ ഓപ്പോസിറ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഇവര്. അപ്പൊ അവരെ അവനിക്കുന്ന ഇവര് ഭൗതികവാദികളായിരിക്കും, നിരീശ്വരവാദികളായിരിക്കും. അപ്പൊ അതേപോലെ തന്നെ ഇവർ അലസരായിരിക്കും. 1 മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട കാര്യം ചിലപ്പോൾ വർഷങ്ങളോളം നീട്ടിക്കൊണ്ടുപോകും. ഇങ്ങനത്തെ ഒക്കെ ചെയ്യുന്ന പ്രകൃതിയുള്ള വ്യക്തികളാണ് താമസികർ എന്ന് പറയുന്നത്. അപ്പൊ അപ്പൊ നമ്മൾ പറയണ്ട, അപ്പൊ താമസികമായിട്ടുള്ള ഗുണങ്ങൾ വളരെ ഡേഞ്ചറാണ്. നമ്മൾ അറ്റ്ലീസ്റ്റ് രാജസ്യ ആണെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മളെ പറയണ അവര് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അറ്റ്ലീസ്റ്റ് ചിലപ്പോൾ ഭഗവാനെ വിളിക്കും, സ്വന്തം കാര്യത്തിന് വേണ്ടിയെങ്കിലും അവർ വിളിക്കും. പക്ഷെ താമസികർ എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആണ് ചെയ്യുക. അങ്ങനെ താമസികമായിട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രോബ്ലം പറയുന്നുണ്ട്. കാരണം നമ്മൾ പറയുന്നത് നമ്മളെ താഴത്തുള്ള ലോകങ്ങളിലേക്കാണ് നമ്മൾ പോവാ. അപ്പൊ അവിടെ നിന്ന് പിന്നെ വീണ്ടും നമ്മൾ ഉയരാനുള്ള സാധ്യത വളരെ കുറവാണ്. ആസുര ജന്മങ്ങളിലേക്ക് പോകുന്നു പറയുന്നത് അതാണ്. അടുത്ത ശ്ലോകം. ബുദ്ധർഭേദം ത്രിശൈവ ഗുണസ്തത്രവിധം ശൃണും ചോപ്രമാണേന ശേഷണ പ്രദിക്തേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക ത്രിഗുണങ്ങൾക്ക് അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളുണ്ട്. അവയെ കുറിച്ച് ഇനി പറഞ്ഞു തരാം. അതിനെ പറഞ്ഞ 3 ശ്ലോകം എന്ന് പറഞ്ഞാൽ കർത്താവിനെ പറ്റിയാണ്, ചെയ്യുന്ന ആളെ പറ്റിയാണ് പറയുന്നത്. ഇനി എന്താണ് പറഞ്ഞത്, ദൃഢനിശ്ചയങ്ങളുണ്ട്. നമ്മൾ സാത്വികനാകുമ്പോ സാത്വികന്റെ ദൃഢനിശ്ചയം വ്യത്യാസമായിരിക്കും. രാജസികനാണെങ്കിൽ രാജസികന്റെ വിശ്വാസം അല്ലെ ദൃഢനിശ്ചയം വ്യത്യാസമായിരിക്കും. അതുപോലെ തന്നെ താമസികമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ദൃഢനിശ്ചയം വ്യത്യാസമായിരിക്കും. അപ്പൊ ദൃഢനിശ്ചയത്തിനെ പറ്റിയാണ് ഇനി പറയുന്നത്. അപ്പൊ അതില് ആദ്യത്തെ പറഞ്ഞത് സാത്വികമായിട്ടുള്ളതാണ്. സാത്വികമായിട്ട് ഇത് പറയുന്നത് പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യകാര്യ ഭയാഭയേ ബന്ധം മോഷം ച വേദി ബുദ്ധി സപാർത്തികി സാധികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്തെന്ന്, ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും എന്ത്, ബന്ധത്തിനും മോശത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതിനാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ബുദ്ധിനെ പറ്റി പറയുന്നത്, അത് ബുദ്ധി എന്ന് പറയുമ്പോഴേ അതെന്താണ്, സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുമ്പോ ആ ബുദ്ധിക്ക് അനുസരിച്ച് നാം ദൃഢനിശ്ചയങ്ങൾ എടുക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ് ആ ബുദ്ധി എന്ന് പറയുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് അറിയാം, ചെയ്യാൻ പാടുള്ളത് എന്താണെന്ന് അറിയാം. അതേപോലെ തന്നെ മുക്തിക്ക് കാരണവും കാരണമല്ലാത്തതും ഇതൊക്കെ ആ വ്യക്തിക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവും. അതാണ് ശരിക്കും സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് കർമ്മം ചെയ്യുന്നതിനെ അഥവാ അനുഷ്ഠാനങ്ങളെ കർമ്മം ചെയ്യുന്നതിനാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും ഒരു സാത്വികനെ സംബന്ധിച്ച് ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് ശരിക്കും വിവേചിച്ചറിയാനുള്ള
ഒരു കഴിവ് വന്നിട്ടുണ്ടാവും. അതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തത് യഥാ ധർമ്മധർമ്മം ച കാര്യം ചാകരമേവ ച അയഥാത്വത് പ്രജാനാദി ബുദ്ധിം സ പാർത്തി രാജസി. പാർത്ത ധർമ്മം എന്ത് അധർമ്മം എന്ത് ചെയ്യേണ്ടതെന്ത് ചെയ്യരുതെന്ത് എന്ന് വേർതിരിച്ചാൻ അറിയാത്ത ബുദ്ധിയാണ് രാജസം. രാജസി സ്വഭാവികളുടെ പ്രത്യേകത പറയുന്നതാണ്. അപ്പൊ എന്താണ് രാജസം എന്ന് പറയുമ്പോൾ അവന്റെ ബുദ്ധി എന്ന് പറയുന്നത് അവനെ ചെയ്യേണ്ടതും ഇതൊന്നും തിരിച്ചറിയില്ല. അവർക്ക് ഏതാണ് ശരി ഏതാണെന്ന് തെറ്റെന്ന് അധർമ്മം എന്ത് ധർമ്മം എന്ത് ഏതാണെന്ന് തിരിച്ചറിയാനാവാത്ത ഒരു കാര്യം അവര് അങ്ങനെ തിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം എന്ന് പറയുന്നത്, രാജസ ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തത് ഓട്ടോമാറ്റിക് ആയിട്ട് താമസം എന്ന് പറയുമ്പോൾ താമസ്യ ബുദ്ധി എന്ന് പറയുന്നത് അധർമ്മം ധർമ്മമിമീയ മന്യതേ തമസാവൃത സർവാദാൻ വിപരീതാംശ ബുദ്ധിപ്സ പാർത്ഥ താമസി. പിന്നെ അത് താമസ ബുദ്ധി എന്ന് പറയുമ്പോൾ ആ വ്യക്തികളെ സംബന്ധിച്ച് പറയുന്നത് വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെ സ്വാധീനം അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായി കരുതി സദാ തെറ്റ വഴിക്ക് പ്രവർത്തിക്കും. ഇവരെന്താണ് ധർമ്മത്തെ അധർമ്മമാക്കുവര്, അധർമ്മത്തെ ധർമ്മം നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. സാത്വികർ ചെയ്യുന്നതിന്റെ കാര്യത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്ന വ്യക്തികളെയാണ് താമസികർ, അല്ലെങ്കിൽ അവരെ ബുദ്ധി അങ്ങനെയായിരിക്കും. അടുത്ത ശ്ലോകം ധൃതോ യയധാരയതേ മന്യേ പ്രാണേന്ദ്രിയാ ക്രിയാ യോഗാനനവ്യഭിചാരേണ ധൃതി സ പാർത്ഥ സാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്തെ നിലനിർത്തിയും ദൃഢതയുമായത് മനസ്സിൽ പ്രാണൻ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന നിശ്ചയം സാത്വികമാണ്. ഇനി നിശ്ചയം നമ്മൾ അതിനു മുന്നേ ബുദ്ധി പറഞ്ഞു, അതിന് മുന്നേ കർത്താവ് പറഞ്ഞു, പിന്നെ ജ്ഞാനം പറഞ്ഞു, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു വരുന്നത് ഓരോ പോയിന്റ്സുകൾ എടുത്ത് പറയുന്നതാണ്. സത്യം പറഞ്ഞ ഇതല്ലാതെ ഒന്നാണ് ത്രികോണങ്ങൾ എന്ന് പറയുമ്പോൾ ഇതെല്ലാതും കിട്ടും. പക്ഷെ ബുദ്ധി എന്താണെന്നും അതുപോലെ ജ്ഞാനം സാധ്യമായിട്ട് ബുദ്ധി എന്താണ്, സാധ്യമായിട്ടുള്ള ജ്ഞാനം എന്താണ്, സാധ്യമായിട്ടുള്ള കർത്താവ് എന്താണ്, ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ അടുത്തത് പറഞ്ഞ ദൃഢനിശ്ചയം, അതും ഇതേപോലെ തന്നെ അല്ലെങ്കിൽ അതേപോലെ തന്നെ നിശ്ചയം, ദൃഢനിശ്ചയം അല്ലെങ്കിൽ നിശ്ചയം എന്ത് തന്നെയായാലും അതിൽ പറഞ്ഞത് ധൃതായധാരയതേ മനഃപ്രാണേന്ദ്രിയ ക്രിയാ യോഗാന വിചാരണ്ണ ധൃതി സ പാർത്ഥ സാധികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്തിൽ നിലനിർത്തിയും ദൃഢമായും മനസ്സ് പ്രാണൻ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. എല്ലാത്തിനും കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യാനും അതേപോലെ യോഗാനുഷ്ഠാനങ്ങളെ നിലനിർത്താനുള്ള ആ നിശ്ചയം, ദൃഢനിശ്ചയം, ആ നിശ്ചയത്തിനാണ് സാത്വികം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പറയുന്നത് പരമജ്ഞാനത്തിന്റെ ഒരു മാർഗമാണ് യോഗം. യോഗം എന്ന് പറയുന്നത് പരമജ്ഞാനത്തിലേക്ക് അത് അവർക്ക് മനസ്സിലാവും. അപ്പൊ അതിനനുസരിച്ച് അവര് അത് പ്രവർത്തിക്കാം, അത്രേ ഉള്ളൂ. യായാദോ ധർമ്മധർമാർത്ഥം ത്രിദോധാരയതേ അർജുന പ്രസംഗേന ബലകാംക്ഷി ധൃതി സ പാർത്ഥി രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണ് മനുഷ്യൻ ധർമ്മം അധർമ്മ കാമം എന്നിവ സ്വീകരിക്കുന്നത് അവയിലുള്ള അത്യാസക്തി കൊണ്ട് ബലകാംക്ഷിയായി തീരുന്ന ആ നിശ്ചയം രാജസമാകുന്നു. അപ്പൊ എന്താണ്, നമ്മള് ചെയ്യുന്ന കാര്യത്തിന് ഒരു എന്താ പറയാ പ്രതീക്ഷ ഉണ്ടായിരിക്കും. ഞാൻ ഇന്നത് ചെയ്ത് എന്നെ ഉപയോഗിക്കും, ഞാൻ ധർമ്മം ചെയ്യുന്നത് എനിക്ക് ഉപകാരത്തിനാണ്, അർത്ഥം കാമം അല്ലാതെ എനിക്ക് വേണ്ടിയാണ് ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അതിനു വേണ്ടി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ നിശ്ചയം എന്ന് പറഞ്ഞ രാജസമാണ്. നമ്മളെ മനസ്സിൽ സെറ്റ് ചെയ്യണം, നമ്മൾ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിത് കിട്ടും എന്ന് നമ്മൾ ആ നിശ്ചയമാണ് അവിടെ വരുന്നത്. ആ നിശ്ചയത്തെയാണ് രാജസ്യമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. യയാ സ്വപ്നഭയം ശോകം വിഷാദം മതമേവ ജാനാ വിമുച്ഛ്യ ദുർമേധോ ധൃതി സ പാർത്ഥസാരഥി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം ഭയം വ്യസനം വിഷാദം മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തപഗുണത്തിലുള്ളതാണ്. അപ്പൊ അടുത്തത് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഓട്ടോമാറ്റിക് അറിയാം ഏത് സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വിഷാദം മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള ചിന്താഗതി വരുന്നു. അവരെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിലേറെ ഉറങ്ങുകയും ഭൗതിക സുഖം അഭിമാനം കൊള്ളുകയും ഈ ലോകത്തിന് വേണ്ടി അതീശാവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കൊണ്ട് അതിനുവേണ്ടി മനസ്സ് പ്രാണ ഇന്ദ്രിയ എന്നിവയെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവയാണ് ധൃതിയുടെ താമസം. അപ്പൊ അവര് ഇവർക്ക് കിനാവ് മാത്രം കാണുള്ളൂ, ആ കിനാവ് കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അപ്പൊ അങ്ങനത്തെ ചിന്താഗതിയുള്ള അവരെ അങ്ങനത്തെ നിശ്ചയമാണ്. അവർ വേറൊന്നും ചെയ്യില്ല, ഉറക്കം അല്ലെങ്കിൽ ആലസ്യം പിന്നെ കിനാവ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം നിൽക്കുമ്പോ ആ ഒരു നിശ്ചയമാണ്, അതിനപ്പുറത്തേക്ക് അവർ കടക്കണില്ല. അതാണ് അവരെ നിശ്ചയം താമസ നിശ്ചയം എന്ന് പറയുന്നത്.
അടുത്തത് സുഖം തദീനം ത്രിവിധം സിനോമേ ഭരതർഷഭ അഭ്യാസാദരമതേയത്ര ദുഃഖാദരം ച നിഗച്ഛതി. ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കും, ആസ്വാദനത്തിൽ ഏർപ്പെടുമ്പോൾ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇതും 3 തരത്തിലുണ്ട്. ഇനി സുഖം, ആദ്യമൊക്കെ നമ്മിപ്പോ പറഞ്ഞത് ഇതുപോലെ തന്നെ ദൃഢനിശ്ചയം, ജ്ഞാനം, കർത്താവ്, ഇതൊക്കെ പറഞ്ഞു. ഇനി അടുത്ത പോയിന്റ് പറയുന്നത് സുഖം. ഈ സുഖം തന്നെ സാത്വികമായിട്ടുള്ള സുഖമുണ്ട്, രാജസ്യമായിട്ട് സുഖമുണ്ട്, താമസികമായിട്ടുണ്ട്. അത് പറഞ്ഞു തരാന്ന് പറയുന്നത്. അപ്പൊ അതിൽ പറയുമ്പോ ആദ്യത്തെ പറയുന്നത് യദം തദേഗ്ര വിഷമിമാം പരിണാമമൃതോത്മം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യം വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെയാണ് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അതാണ് നമ്മളിപ്പോ നമ്മളെ രീതിയിൽ തന്നെ ചിന്തിച്ചു വെച്ച് കഴിഞ്ഞാല് നമ്മൾ തന്നെ സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മുഴുവൻ അതിൽ നിന്ന് സുഖം കിട്ടണമെന്നില്ല. ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ നാമം ജപിക്കാൻ പറയുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതാണ് ദുഃഖമാണ് അല്ലെ. ആദ്യം വിഷം പോലെ തോന്നുന്നു, അപ്പൊ ദുഃഖമാണ് ആദ്യം കിട്ടണം. പിന്നെ എന്താണ്, അന്ത്യത്തിൽ അത് അമൃത തുല്യമായി മാറും. അതാണ് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അതിന് പറഞ്ഞത് നമ്മള് ആത്മസാക്ഷാത്കാരത്തിലുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവ് കേന്ദ്രീകരിക്കാനുമായി ചില നിബന്ധനകൾ വഴങ്ങേണ്ടതുണ്ട്. അപ്പൊ അതാണ് നമ്മള് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് അത് കിട്ടാൻ എളുപ്പമുള്ളതല്ല. അപ്പൊ അതിനു വേണ്ടി ചില നിയമങ്ങൾ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണുണ്ട്. ആ നിയമങ്ങൾ നമ്മളിൽ വരുമ്പോ അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ആ വിഷമം അല്ലെങ്കിൽ വിഷം എന്ന് പറയുന്നത്. അത് കൈപ്പേറിയതണം. അത് നമ്മൾ അനുഷ്ഠിച്ചാലോ തീർച്ചയായിട്ടും നമുക്ക് ആ അമൃത് ആസ്വദിക്കാൻ കഴിയും. അതിനാണ് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം സ്റ്റാർട്ടിങ്ങില് ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ അതിലേക്ക് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ആ അമൃത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അതിനാണ് പറയുന്നത് സാത്വികമായിട്ടുള്ള സുഖം. വിഷയേന്ദ്രിയ സംയോഗാത് യദദ്രേകമൃതോത്തമം പരിണാമ വിഷമിമാ തത്സുഖം രാജസാസ്മൃതം. ഇന്ദ്രിയ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും രാജസമാണ് സുഖം. ആദ്യം നമുക്ക് സുഖം പോലെ തോന്നും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാര്യങ്ങൾക്ക് എത്തുമ്പോൾ നമുക്ക് ദുഃഖത്തിലേക്ക് കടക്കും. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളായിട്ടുള്ള സമ്പർക്കങ്ങൾ അങ്ങനെ അതിനെ വഴിതെളിക്കുള്ളൂ. ഇന്ദ്രിയങ്ങൾ പല കാര്യങ്ങളും നമ്മളെ ആകർഷിക്കും, അതിൽ ചെന്ന് നമ്മൾ ടച്ച് ചെയ്യും. ലാസ്റ്റ് ആദ്യം നമുക്ക് കുറച്ച് സന്തോഷം ഉണ്ടാവും, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മള് ദുഃഖത്തിലേക്ക് നമ്മൾ കടക്കും. അതാണ് ഇന്ദ്രിയം, അതിന് രാജസ്യമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അടുത്തത് യഥേന്ദ്രാചാനുബന്ധേച്ച യുഗം മോഹനമാത്മനാ നിദ്രാലസ്യ പ്രമോദോത്തം തദാമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യവും മുതൽ അവസാനം വരെ വ്യാമോഹ്യപരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാക്കിയ സുഖമാണ് താമസം. പിന്നെ താമസ സുഖത്തിനെ പറ്റി പറയുന്നത് അവരെന്താണ്, അവര് ആലസ്യത്തിലും നിദ്രയിലാണ് സുഖം കാണുന്നത്. അത് താമസിക സ്വഭാവമായിരിക്കും. ആ സുഖം എന്ന് പറയുമ്പോ ആലസ്യം അല്ലെ നിദ്ര ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരെന്താണ്, അവർക്ക് എങ്ങനെ പ്രവർത്തിക്കണമെന്നും എന്ത് പ്രവർത്തിച്ചു കൂടാമെന്നൊന്നും അവർക്ക് അറിയില്ല. അതാണ് താമസിക സ്വഭാവം എന്ന് പറയുന്നത്. ആ സുഖം എന്ന് പറഞ്ഞാൽ താമസിക സുഖം, ആലസ്യം, അത് നിദ്ര, ഇതൊക്കെയാണ് താമസിക സുഖം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം നാസ്തി പൃഥ്വിം വാ ദിവ്യദേവേഷു ആപുന സ്വത്തം പ്രകൃതി ജയർമുക്തം ത്രിഭിർഗുണൈഹ. ഈ ഭൂമിയിലോ ഉപരിവ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജന്യമായി ഈ 3 ഗണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവിയുമില്ല. അപ്പൊ ക്ലിയർ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട് ഉപരിഗ്രഹ വ്യൂഹങ്ങൾ എന്ന് പറയുന്നു. അതായത് സിമ്പിൾ ആയിട്ട് ഭൂമിക്ക് മുകളിലുള്ള വ്യൂഹങ്ങൾ, അതായത് നമ്മൾ പറയുന്നത് ജനകലോകം, തപോലോകം അല്ലെങ്കിൽ സ്വർഗലോകം, അങ്ങനെ ഉയർന്ന് സത്യലോകം വരെയുള്ള ഗ്രഹങ്ങളില് ഈ 3 ഗുണങ്ങളും ഉണ്ട്. അത് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ താമസിക ഗുണം കുറച്ച് കുറയുന്നല്ലാണ്ട്, അല്ലെങ്കിൽ പറയുന്ന സാത്വിക ഗുണം കൂടും. എന്നിരുന്നാലും ഈ 3 ഗുണങ്ങളും അവിടെയുണ്ട്. താഴത്തേക്ക് പോകും തോറും തമോ ഗുണം കൂടും, സാത്വിക ഗുണം കുറയും. മുകളിലേക്ക് പോകുമ്പോ സാത്വിക ഗുണം കൂടും, തമോ ഗുണം കുറയും. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തമോ ഗുണം മുഴുവനും പോകണം എന്നല്ല, അവിടെ അപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. അതാണ് പ്രത്യേകത. ബ്രാഹ്മണേ ക്ഷത്രിയ വിംശം ശൂദ്രാണം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവോ പ്രഭവൈർഗുണേഹ.
ഹേ ശത്രുജ്ഞനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നതിന് ത്രിഗുണങ്ങൾക്ക് ആധാരമായി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ക്ലിയർ ആയിട്ട് വരുന്ന ഒരു ശ്ലോകമാണ്. കാരണം എന്താണ് പറഞ്ഞത്, നമ്മള് സാധാരണ രീതിയിൽ പറയുന്നത് നമ്മൾ ഒരു കാസ്റ്റ് സിസ്റ്റം എന്നല്ല, ഇതിൽ കറക്റ്റായിട്ട് ഭാഗം പറഞ്ഞിട്ടുണ്ട്. ഒരു ബ്രാഹ്മണനായാലും വൈശ്യനായാലും ശൂദ്രനായാലും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങൾ ആധാരമാക്കി ഉണ്ടാക്കുന്ന സ്വഭാവത്തെ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അവരിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ ഏതാണ്? സാത്വികമായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോ ആ വ്യക്തിയിൽ സാത്വികമായിട്ടുള്ള ഗുണങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പൊ അങ്ങനെയാണ് അവൻ ബ്രാഹ്മണനാണോ അല്ലെങ്കിൽ ക്ഷത്രിയനാണോ വൈശ്യനാണോ അല്ലെങ്കിൽ ശൂദ്രനാണോ എന്ന് പറയുന്നത്. അവനിൽ ഏത് ഗുണമാണ് ബാധിച്ചിട്ടുള്ളത്, ആ ഗുണം ബ്രാഹ്മണരിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് സാത്വിക ഗുണമായിരിക്കും. അല്ലാണ്ട് ബ്രാഹ്മണനിൽ ജനിച്ചു അല്ലെങ്കിൽ വൈശ്യരിൽ ജനിച്ചു ശൂദ്രരിൽ ജനിച്ചു എന്നുള്ള ജനനത്തിന്റെ ഭേദത്തിലല്ല. അപ്പൊ അതില് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, കാരണം എന്ന് വെച്ചാൽ ഗുണത്തിലും കർമ്മത്തിന്റെ ബേസിലാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്താ പറയണത്, അല്ലാണ്ട് ജനനത്തിന്റെ ബേസ് അല്ല. മനസ്സിലായ? അപ്പൊ ഈ ഒരു ശ്ലോകം വെച്ചിട്ട് തന്നെ ഭഗവത കത്തിച്ച സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഒരു 95 93 ആ ഏരിയയിൽ ടൈമിലാണ്. കാരണം ഇതിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവര് ഒരു പോയിന്റ് പിടിച്ച് അത് തന്നെ ഇന്റർപ്രറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അത് നമ്മൾ വായിക്കുമ്പോൾ അത് മുഴുവനും വായിക്കാം. മുകളിലത്തെ ഒരു ലൈൻ വായിച്ചിട്ട് അത് തന്നെ അവർ രീതിയിൽ ഇന്റർപ്രിറ്റേഷൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് പറഞ്ഞത് ഇതിൽ എന്താ പറയുന്നത്, വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയാൻ ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാക്കുന്ന സ്വഭാവ വ്യത്യാസത്തിലാണ്, അല്ലാണ്ട് അവന്റെ ജനനത്തിലോ അല്ലെങ്കിൽ ആ സിസ്റ്റം അല്ല പറഞ്ഞു. 4 ഇത് സിമ്പിൾ ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലോകത്തിൽ എത്ര കാലം ഉണ്ടോ എവിടെയും നമുക്ക് ഈ 4 തരത്തിലുള്ള കാര്യങ്ങൾ കാണാം. അപ്പൊ നമ്മൾ അമേരിക്കയിൽ പോയാലും നമുക്ക് ഇത് കാണാം. അവിടെയുണ്ട് ബുദ്ധി, അതായത് നമുക്കറിയാം മാനേജ്മെന്റിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, അതിന്റെ താഴെ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, അവിടെയും ലേബേഴ്സ് ഉണ്ട് അല്ലെ, അവിടെയും വർക്കേഴ്സ് ഉണ്ട്, ഇവിടെയും വർക്കേഴ്സ് ഉണ്ട്. അപ്പൊ അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റമാണ് ഭഗവാൻ പറയുന്നത്. സമോ ദസ്മദ ശൗചം ഷാദിരാർജവമേവ ജ്ഞാനം വിജ്ഞാനമാസിക്തം ബ്രഹ്മകർമ്മ സ്വഭാവജം. അപ്പൊ ഒരു ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ആ ബ്രാഹ്മണന്റെ സ്വഭാവം എന്തായിരിക്കണം? അങ്ങനത്തെ വ്യക്തിനെ ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് കാര്യം. അവൻ എന്തായിരിക്കണം? ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസിക്തം എന്നിവയാണ് ബ്രാഹ്മണരുടെ വ്യക്തിഗത ഗുണവിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ഗുണങ്ങൾ ഉള്ള ഒരു വ്യക്തിനെയാണ് നമുക്ക് ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അവന് ജ്ഞാനം ഉണ്ടായിരിക്കണം, പിന്നെ വിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇതൊക്കെ ഇങ്ങനത്തെ ഗുണങ്ങളുള്ള വ്യക്തിനെയാണ് മാത്രം നമുക്ക് ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ശൗര്യം തേജധൃതിർദാക്ഷ്യം യുദ്ധോച്ഛാഭ്യപലായനം ദാനമീശസ്വഭാവേശ ശാസ്ത്രകർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയുടെ പ്രവർത്തകരുടെ സ്വഭാവ ഗുണങ്ങൾ. ഇനി ക്ഷത്രിയനെ പറ്റി പറയണം. ക്ഷത്രിയനെ സംബന്ധിച്ച് അവന്റെ ഉള്ളില് ദൃഢനിശ്ചയം ഉണ്ടാവും, നൈപുണ്യം ഉണ്ടാവും, പരാക്രമം ഉണ്ടാവും, പിന്നെ നേതൃത്വം, അങ്ങനത്തെ ഉള്ള നേതൃത്വം വഹിക്കാൻ പറ്റുന്ന വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയാ, ശരിക്കും ക്ഷത്രിയൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു കമ്പനിയിൽ എടുത്തു കഴിഞ്ഞാൽ അതിന് സൂപ്പർവൈസ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവും അല്ലെ, അവരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അവരെ കൺട്രോളാണ് മറ്റൊരു കാര്യങ്ങൾ. ഏതൊരു കമ്പനിയിൽ നോക്കണം ഏറ്റവും ടോപ്പ് ഉള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബ്രാഹ്മണരുടെ രീതിയിൽ നമുക്ക് എടുക്കാം. അവരാണ് ആ നോളേജ് സെക്ഷൻ അവിടെയാണ് വരുന്നത്, മറ്റുള്ളവർ എക്സിക്യൂഷൻ ആണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്നതാണ്. അപ്പൊ ഇതുപോലെ തന്നെ അവർക്ക് ദൃഢനിശ്ചയമുണ്ട്. ഇതേപോലെ തന്നെ പറയുന്നത് ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും കൂടെ ചെറിയൊരു കമ്പാരിസൺ പറയുന്ന വെച്ച് കഴിഞ്ഞാല്, ക്ഷത്രിയർക്ക് ശരീരം കൊണ്ടുള്ള സഹനം സഹിക്കും, മനസ്സുകൊണ്ടുള്ള സഹനം സഹിക്കില്ല. ബ്രാഹ്മണർക്ക് മനസ്സുകൊണ്ട് സഹിക്കും, ശരീരം കൊണ്ട് സഹിക്കില്ല. ആ ഒരു വേരിയേഷൻസ് ആണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം അവർക്ക് ക്ഷമയുണ്ട്, അവരെ സഹിക്കും. പക്ഷെ ഇവർക്ക് എന്താണ്? ക്ഷമയില്ല, അവര് ശരീരം കൊണ്ട് സഹിക്കും. അതാണ് കർണന്റെ ഉദാഹരണം നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. കർണൻ തേളുകുത്തിയപ്പോ തേളുകുത്തിയത് പറഞ്ഞില്ലേ? അങ്ങനെയാണ് കർണനെ പിടിക്കുന്നത്, അങ്ങനെയാണ് അല്ലെ? അതന്നെ. അപ്പൊ അത് അവര് ആ മൈൻഡിലുള്ളവരായിരിക്കും. അവർക്ക് ശരീരം സഹിക്കാൻ പറ്റില്ല.
അപ്പൊ യുദ്ധത്തില് അവർക്ക് പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധം, ഔദാര്യം, നേതൃത്വം ഇതൊക്കെ ക്ഷത്രിയരുടെ സ്വഭാവങ്ങളാണ്. അടുത്തത് കൃഷി ഗോരക്ഷ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചരിതാത്മം കർമ്മ ശൂദ്രസാഭി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നീ വൈശ്യരുടെ സ്വാഭാവിക കർമ്മങ്ങൾ എത്രേ. ശൂദ്രതയുടെ അധ്വാനം മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. അപ്പൊ നമുക്ക് പരിചരിക്കാനുള്ള, മറ്റുള്ളവരെ സേവിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടെങ്കിൽ നമ്മൾ ഏത് ഗണത്തിലാണ്? നമ്മൾ ശൂദ്രഗണത്തിലാണ്. നമ്മൾ ഏത് ജനനായിട്ടല്ല ബന്ധം, നമ്മളെ മറ്റുള്ളവരെ പരിചരിക്കാനുള്ള ഒരു സർവീസ് മെന്റാലിറ്റി ആണ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ശൂദ്രഗണത്തിലുള്ളവരാണ്. നമുക്ക് വ്യാപാരം അങ്ങനെ രീതിയിലാണ്, അല്ല നമുക്ക് നേതൃത്വം വഹിക്കണം. അതിൽ നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ള വ്യക്തികൾ മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. ഒരു 10 പേര് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് അവരെ ഡിവൈഡ് ചെയ്തെടുക്കാൻ പറ്റും. ചിലവർ നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ആ കംപ്ലീറ്റ് കൺട്രോൾ അവർ ഏറ്റെടുക്കും. നിങ്ങൾ ശ്രദ്ധിച്ചറിഞ്ഞ എവിടെ ചെന്നാലും നമുക്ക് ശ്രദ്ധിക്കാൻ അറിയാൻ പറ്റും. ചിലവർ നിറഞ്ഞു കഴിഞ്ഞാല് അത് സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. ആ കൺട്രോൾ, ഒരാൾ അവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ടാവും. ശ്രദ്ധിച്ചു, നമ്മൾ സിമ്പിൾ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാം. അവിടെ ഒരു കൺട്രോൾ ചെയ്യാം. ഒന്നും ഇല്ലാത്ത സ്ഥലത്ത്, ഒരു മാനേജ്മെന്റ് ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഒരു ഫംഗ്ഷൻ നടക്കുന്ന വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഒരു മാരേജ് ഫംഗ്ഷൻ നടക്കുന്ന വെച്ചാൽ അവിടെ ചെന്നാൽ ഇതൊക്കെ കാണാൻ പറ്റും. കാരണം അതാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണ് ഈ സമൂഹത്തിൽ തിരിച്ചിട്ടുള്ളതെന്നാ പറയുന്നത്. ചിലർ ബുദ്ധിപരമായിട്ടാണ് അത് പറയാ, അത് അവിടെ കിട്ടൂലായിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കുക എന്ന് പറയും. ചിലർ അപ്പിക്ക് ഓടും അത് വാങ്ങിക്കാൻ വേണ്ടി. ചിലർ ആ സാധനം കൊണ്ടുവന്ന് പറക്കി വെക്കാൻ നോക്കും. മനസ്സിലായി? ആ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. സോ കർമ്മണ്യ ബിരത സംസിദ്ധം ലഭ്യതേ നരാ സ്വകർമ്മ നിരത സിദ്ധിം യഥാ വിദ്യതി തശൃണു. സ്വാഭാവികമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യന് പൂർണ്ണ നേടാം. എങ്ങനെയെന്ന് പറയാൻ കേൾക്കാം. ഇനി അടുത്തത് ഇതാണ് കുറച്ചും കൂടെ ഇത് വരുന്നത്. യഥാ പ്രവൃത്തിഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണ്യതമദ്ഭ്യ സിദ്ധിം വിദ്യതി മാനവ. സർവ്വജീവികളുടെ പ്രഭവസ്ഥാനം സർവ്വവ്യാപിയായ ഭഗവാൻ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളോടുകൂടി ഒരു വ്യക്തി പരിപൂർണതയിലെത്താം. ഇപ്പൊ നമ്മള് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് സ്വാഭാവികമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞു, കുറച്ചേരത്തെ പറഞ്ഞു, നമുക്ക് ശൂദ്രന്റെ സ്വഭാവമാണെങ്കിൽ നമ്മ പിന്നെ ബ്രാഹ്മണന്റെ സ്വഭാവം ചെയ്യരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എന്താണ്, നമ്മുടെ സ്വഭാവം എന്താണ് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് പൂർണ്ണത നേടാം എന്നാ പറയുന്നത്. അപ്പൊ സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തി മനസ്സിലാക്കും. അപ്പൊ സ്വകർമ്മം എന്ന് പറയുന്നത് നമ്മൾ ശൂദ്രനായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ, ശൂദ്രന്റെ ജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവം ശൂദ്രന്റെ പോലെ ആണെങ്കിൽ നമ്മൾ അങ്ങനത്തെ ആക്ടിവിറ്റീസിൽ ഇടപെടാം. നമ്മ ചെന്നിട്ട് എന്താണ് ക്ഷത്രിയരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. കാരണം ഭഗവാനിലേക്ക് ഏത് വഴിയിലും കടക്കാൻ പറ്റും. അതിന് എക്സാമ്പിൾ പറഞ്ഞു, ഒരു ക്ഷേത്രത്തിൽ നമ്മളെ ചിലവര് പൂജാകർമ്മങ്ങളിലായിരിക്കും ചിലവർക്ക് ഇഷ്ടം. ചിലവർക്ക് ആയ അമ്പലം ശുദ്ധീകരിക്കലായിരിക്കും ചിലവർക്ക് ഇഷ്ടം. ചിലവർക്ക് കീർത്തനം ചെയ്യുന്നതിലായിരിക്കും ചിലവർക്ക് ഇഷ്ടം. പലവർക്കും പല ഇഷ്ടങ്ങളുണ്ടാവും. അതാണ് അവന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ ചെയ്യാം. ഏതും ഭഗവാൻ സ്വീകരിക്കും. അല്ലാണ്ട് ഭഗവാൻ പൂജ ചെയ്യുന്ന വ്യക്തിനെ മാത്രം ഭഗവാൻ സ്വീകരിക്കും എന്ന് പറയുന്നില്ല കേട്ടോ, അല്ലേ? എല്ലാതും ഭഗവാന് ആയ ആത്മസമർപ്പണം. അപ്പൊ നമുക്കുള്ള സ്വഭാവം എന്താ, ആ സ്വഭാവം അനുസരിച്ച് നമ്മൾ ചെയ്യാം. അത് പരിപൂർണയിലെത്തും. അത് സ്വകർമ്മങ്ങളിലൂടെ ഒരു വ്യക്തി പരിപൂർണയിലെത്താം. നമ്മുടെ കർമ്മം അങ്ങനെയാണ് വരുന്നത്. അവിടുത്തെ നമ്മള് ഓരോന്ന് ക്ഷത്രിയര് അങ്ങനെ ഓരോരോ ഗ്രൂപ്പായിട്ട് അങ്ങനെയല്ലേ നമ്മൾ ജനിക്കുക. അത് അങ്ങനെയല്ല ഇതിലല്ലേ പറയണത്. അപ്പൊ നമ്മൾ ഏതിൽ ജനിക്കണു എന്നുള്ളത് വെച്ചിട്ടല്ല എന്നല്ലേ പറയണപ്പോ? നമ്മളെ ജനനമല്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞറിഞ്ഞില്ലേ, ഇപ്പൊ ഒരു ബ്രാഹ്മണ അല്ലെങ്കിൽ വൈശ്യർ, ക്ഷത്രിയർ, വൈശ്യർ എന്ന് പറഞ്ഞ കുലം എന്നുള്ള കൺസെപ്റ്റേ ഇല്ല നമുക്ക്. അത് പറഞ്ഞല്ലേ. പക്ഷെ മനുഷ്യർ അങ്ങനെ ആയിരിക്കും. അല്ലാണ്ട് നമ്മള് കാസ്റ്റ് സിസ്റ്റം ഒക്കെ പിന്നീട് വന്നിട്ടുള്ള, അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാര്യങ്ങളാണ്. മനസ്സിലായി? അത് പിന്നെ നമ്മളെ കൊണ്ട് പഠിപ്പിച്ച് നമുക്ക് അതായിട്ട് തോന്നുകയാണ്. അതൊക്കെ കർമ്മം കൊണ്ടാണല്ലേ. ഗുണങ്ങളും ഗുണകർമ്മങ്ങൾ ഗുണകർമ്മ വിഭാഗശ എന്നല്ലേ പറഞ്ഞത്. ചാതുർവർണ്ണം മയാശിഷ്ടം ഗുണകർമ്മ വിഭാഗശ. അപ്പൊ അതാണ് ഗുണങ്ങൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾ വർണ്ണങ്ങളായിട്ടുള്ളത്. പല രീതിയിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു വരുന്നത് നമുക്ക് ഏതാണുള്ളത്
അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അതിൽ പരിപൂർണത വളരെ ഈസി ആയിട്ട് ലഭിക്കും. നമുക്ക് ശൂദ്ര സ്വഭാവമാണെങ്കിൽ നമ്മൾ ചെന്ന് ക്ഷത്രിയത്തിൽ ഇടപെടാണ്ടിരിക്കാം, ഭഗവാന്റെ കാര്യത്തിൽ കൂടി ആണെങ്കിൽ കൂടി. മനസ്സിലായില്ലേ? അത് നമ്മൾ എന്താണ് പുരോഗതി തടസ്സം വരും. ഇപ്പൊ പുരോഗതിക്ക് തടസ്സം വരും അങ്ങനത്തെ കാര്യങ്ങള്. അത് ഞാൻ പറഞ്ഞ നമുക്ക് ക്ഷേത്രങ്ങളിൽ ചെന്നും ചിലവർക്ക് ക്ഷേത്രം ശുദ്ധീകരിക്കാനായിരിക്കും, ചിലർക്ക് പാചകം ചെയ്യാനായിരിക്കും ഇഷ്ടം, സിമ്പിൾ ആയിട്ട് പറയുന്നു. ചിലർ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാനായിരിക്കും ഇഷ്ടം. അപ്പൊ നമ്മൾ വേറെ കാര്യം ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ നമ്മളെ ഏതൊരു പ്രവൃത്തിയും ഭൗതികതയായാലും ആത്മീയതയാണെങ്കിലും അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ച് ഈസി ആയിരിക്കും. അതിന് പറഞ്ഞത് അത് അവിടുത്തെ ഒരംശം എന്ന നിലയിൽ ഓരോ ജീവന്റെ കർത്തവ്യം ഭഗവത് സേവനം എന്ന് മനസ്സിലാക്കണം. എല്ലാവരും തികഞ്ഞ കൃഷ്ണഭഗവത്തിന്റെ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടണം എന്നാണ് ഈ ശ്ലോകത്തിന്റെ സന്ദേശം. അപ്പൊ എല്ലാവരും നമ്മുടെ പരധർമ്മം എന്ന് പറഞ്ഞ തന്നെ ഭക്തിയുദ്ധ സേവനം. നമുക്ക് 2 ധർമ്മമുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കേണ്ടത് ആയ ധർമ്മമുണ്ട്, നമ്മൾ ഭഗവാന്റെ പരധർമ്മം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ നമ്മൾ നോക്കാന്നുള്ളത്, അതും നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ നമ്മളെ ഏതാണ് നമുക്ക് ശരീരം കൊണ്ട് കിട്ടിയിട്ടുള്ളത് ആ ധർമ്മം നമ്മൾ ചെയ്യാം. നമ്മൾ ക്ഷത്രിയ സ്വഭാവമാണെങ്കിൽ ക്ഷത്രിയമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം. അടുത്ത ശ്രേയം സ്വധർമ്മ വിഗുണോ പരധർമ്മനിഷ്ഠിതാത് സ്വഭാവ നിയതം കർമ്മ കുർവന്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്തതിനേക്കാൾ നന്നേ കുറ്റമറ്റതല്ല എങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ട കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. മറ്റവന്റെ അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുക. അവന് ചിലപ്പോ ബ്രാഹ്മണീയ ഗുണമായിരിക്കാം, അപ്പൊ ഞാൻ അത് ചെയ്യാന്ന് നമ്മൾ ചിന്തിക്കരുത്. മനസ്സിലായി? നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ട കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അറിയാത്ത പണിക്ക് പോകരുത്, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാല്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഏതാണ് ക്യാരക്ടർ, ആ ക്യാരക്ടർ അനുസരിച്ച് ഭഗവാന്റെ കാര്യത്തിലാണെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ അത് പരിപൂർണത്തിലേക്ക് എത്തും. അപ്പൊ നമുക്ക് ശൂദ്ര സ്വഭാവമാണെങ്കിൽ നമുക്ക് ആയ ആഗ്രഹം, ഭഗവാൻ ഞാൻ പറഞ്ഞില്ല, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും അവിടെ പല ആക്ടിവിറ്റീസും ഉണ്ടാവാം. അതില് നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അത് നമുക്ക് ഇഷ്ടപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നമുക്കത് ഇഷ്ടപ്പെടാം. ചിലർക്ക് കീർത്തനങ്ങൾ പാടാനായിരിക്കും, അതിൽ അവർ ആനന്ദം കണ്ടെത്തുന്നതായിരിക്കും. ചിലർക്ക് ഭഗവാന്റെ അലങ്കരിക്കുന്നതിൽ ആനന്ദം കെട്ടുന്നവരുണ്ടാവും, ഭഗവാന്റെ ഇങ്ങനെ ഒരു രൂപങ്ങൾ അലങ്കരിക്കാനും. ചിലർക്ക് ഭഗവാന് ഇതേപോലെ തന്നെ പാചകം ചെയ്ത് ഭഗവാൻ നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നതിൽ ആനന്ദം കിട്ടുന്നവരുണ്ടാവും. ചിലർക്ക് അത് ശുദ്ധീകരിക്കണം, അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് സ്വീകരിച്ച് കാണുന്നതിലേക്ക് ആനന്ദം കിട്ടുന്നത്. അതാണ് പറഞ്ഞത്, നമ്മളെ സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ട കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ ഉണ്ടാകില്ല എന്ന് പറയുന്നത്. സഹജം കർമ്മ കൗന്ദേയ സദോഷ്മഭിന ത്രിജേത് സർവാരംഭി ദോഷേണ ധൂമനാഗ്നിരിവൃതാം. കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടിപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. നമ്മൾ എന്ത് ചെയ്താലും അതിൽ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവും, അതൊരു സംശയമില്ല. അത് നമ്മളെ ഏത് കാര്യം നമുക്കറിയാവുന്നതാണ്. എന്ത് കാര്യം ചെയ്താലും 100% നമുക്ക് ആവാൻ പറ്റില്ല, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. അതാണ് സിമ്പിൾ ആയിട്ട് പറയുന്നത്. നമ്മൾ ഭഗവാന്റെ കാര്യം ചെയ്താലും 100% നമ്മൾ ഉദ്ദേശിച്ച് ചെയ്താലും അതിൽ ചെറിയ ചെറിയ വീഴ്ചകൾ ഉണ്ടാവും. ഭൗതിക കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അതാണ് അഗ്നി എന്ന് പറഞ്ഞാൽ അവിടെ പുകയുണ്ടാവും എന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്താലും അതിൽ ചെറിയ ചെറിയ ദോഷങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷത്തിൽ നിറഞ്ഞതായ പോലും ഉപേക്ഷിക്കണ്ട. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഒരു ബ്രാഹ്മണന്റെ ഡ്യൂട്ടി ചെയ്യാം, ചെന്ന് ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യാതിരിക്കുക. ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യാം, അത് ബ്രാഹ്മണന്റെ ഡ്യൂട്ടി ചെയ്യാതിരിക്കുക. അതിന് പറഞ്ഞത് ബ്രാഹ്മണന് പോലും ജന്തുവിധം ആവശ്യമായ യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. ക്ഷത്രിയനായിട്ട് എത്ര ഗുണവാൻ ശത്രുക്കൾ പൊരുത്തേണ്ടി വരും, അയാൾ അതിൽ നിന്ന് ഒഴിവാകാനാകില്ല. അതാണ് നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യാം. അപ്പൊ ചില സമയത്ത് ജന്തുവധം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ബ്രാഹ്മണനാണല്ലോ എന്ന് വെച്ച് ചെയ്യാതിരിക്കുക. അത് ആ സമയത്ത് ആ ഡ്യൂട്ടി ബ്രാഹ്മണൻ ഉണ്ടെങ്കിൽ ബ്രാഹ്മണൻ ചെയ്തിരിക്കണം. അപ്പൊ എന്താണ് ക്ഷത്രിയൻ എന്ന് പറയുമ്പോ, ക്ഷത്രിയൻ ഏതൊരു ഗുണവാനായ ശത്രുക്കളോട് പോരേണ്ടത് വരും, അയാൾ അതിൽ നിന്ന് ഒഴിവാക്കുക. ക്ഷത്രിയന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? യുദ്ധം ചെയ്യാന്നുള്ളതാണ്. അല്ലാണ്ട് യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റൂല ആ വ്യക്തിക്ക്. പിറകിലേക്ക് പോകാൻ പറ്റില്ല, അർജുനൻ പിറകിലേക്ക് പോകുന്ന പോലെ നടക്കില്ല. അതേപോലെ തന്നെ ബ്രാഹ്മണന്റെ കാര്യം, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. അപ്പൊ യജ്ഞങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുള്ളത് അത് അനുഷ്ഠിക്കേണ്ടി വരും. എനിക്ക് അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ബ്രാഹ്മണന്റെ ഡ്യൂട്ടി ആണെങ്കിൽ ബ്രാഹ്മണൻ ആ ഡ്യൂട്ടി ചെയ്യാം.
അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കണം നമ്മൾ ഏത് വകുപ്പിലാണ് വരുന്നത്. അപ്പൊ മഞ്ഞുകാലത്ത് തീയിൽ നിന്ന് ഒരു കരിക്കട്ട് എടുത്ത് വീണ്ടും കണ്ണും മൂക്കിലും പുക വിഷമിക്കുന്നവരെ ഇങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടായാലും തീ ഉപയോഗിക്കുന്ന പതിവ് തുടർന്നേ നിവർത്തിയുള്ളൂ. അതിനൊരു ഉദാഹരണം പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മഞ്ഞുകാലത്ത് ഇപ്പൊ നമ്മളത് ഇംഗ്ലീഷുകാരെ പറ്റിയാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തണുപ്പ് സമയത്തും കത്തിക്കേണ്ടി വരും, കരിക്കട്ടോ കത്തിക്കേണ്ടി വരില്ല. അപ്പൊ തീയും പുകയൊക്കെ ഉണ്ടാവും. അപ്പൊ എന്താണ്, അത് വേവിച്ചിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. എന്ത് പറഞ്ഞ പോലെയാണ് നമ്മളെ കർമ്മങ്ങൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ബ്രാഹ്മണരാണെങ്കിലും ക്ഷത്രിയരാണ്, വൈശ്യരാണ്, ശൂദ്രരാണെങ്കിലും ഏത് ലെവലിലാണെങ്കിലും നമുക്ക് കർമ്മങ്ങൾ അനുഷ്ഠിച്ചേ മതിയാവൂ. അതിലുണ്ടാവുന്ന വിഷമങ്ങൾ നമ്മൾ സഹിച്ചേ പറ്റൂ. അതാണ് ക്ലിയർ ആയിട്ട് പറഞ്ഞത്. അതിന് തനിക്ക് അതിന്റെ ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ ഇതൊക്കെ ടച്ച് ചെയ്ത് വരുന്നത് കുറച്ച് നമ്മൾ കർമ്മയോഗത്തിന് ടച്ച് ചെയ്ത് വരുന്നുണ്ട്. പോലെ പറഞ്ഞു എല്ലാതെയും 3, അതായത് ഫസ്റ്റ് കർമ്മയോഗം, പിന്നെ ഭക്തിയോഗം, പിന്നെ ജ്ഞാനയോഗം. ഇതാണല്ലോ ഭഗവതര സെക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഇത് 3ഉം കാണാൻ പറ്റും നമുക്ക്. ഇപ്പൊ ഇത് വരുന്നത് നമ്മളെ കർമ്മയോഗം ടച്ച് ചെയ്തിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇതൊക്കെ. അടുത്ത ആസക്ത ബുദ്ധി സർവത്ര ജിതാത്മവിഗത സ്പൃഹ നൈഷ്കർമ്മ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണം എന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പൊ അടുത്തത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആത്മസംയമനം നേടിയവനും അനാസക്തനും. അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നേടേണ്ട. അപ്പൊ അത് കഴിഞ്ഞ അധ്യായങ്ങളിൽ തന്നെ ഉള്ള ഒരു പോയിന്റ്സുകളാണത്. സിദ്ധം പ്രാപ്തിയതാ ബ്രഹ്മ തദാത്നോതി നിബോധമേ ന സമാസേന കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ പരാം. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മജ്ഞാനത്തിന്റെ അത്യോത്മികതയായ അത്യന്തോദിതമായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്ന് നീ അറിയുക. അപ്പൊ എന്താണ് അൾട്ടിമേറ്റ് പോയിന്റ്? അതിനെപ്പറ്റി ഇനി വീണ്ടും ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾക്ക് ഓരോ ഗുണങ്ങളുണ്ട്. ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ ചിലപ്പോൾ വൈശ്യരാവും, ക്ഷത്രിയനാവും, ഏതാണെങ്കിലും ആ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ ഡ്യൂട്ടീസ്, സ്വധർമ്മം, അത് നമ്മൾ ചെയ്തേ പറ്റൂ. അതായിരിക്കും നമ്മൾക്ക് പരിപൂർണയിലെത്താം. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില മിസ്റ്റേക്കുകൾ പറ്റും. അത് നമ്മൾ വിഷമിക്കണ്ട എന്നാ പറയുന്നത്. പിന്നെ അങ്ങനെ ചെയ്ത് ആയ കർമ്മത്തിൽ തന്നെ നിന്നുകൊണ്ട് നമ്മൾക്ക് ഉയരാൻ കഴിയും. അപ്പൊ അതിൽ പറയുന്നത് അതെങ്ങനെയാണ് ഉയരാൻ കഴിയുമെന്ന് പറയുന്നതാണ്. ബുദ്ധ വിശുദ്ധയ യുക്ത ത്രിതാത്മാനം നിയമച്ച ശബ്ദാദിൻ വിഷയാസക്തോ രാഗദ്വേഷ വിവക്ത സേവിലഗ്ഗേശി യദവാക്യായ മാനസാദാനയോഗപരം നിത്യ വൈരാഗ്യം സമുദാശ്രിത അഹങ്കാരം ബലം ദർഭ കാമക്രോധം പരിഗ്രഹം വിമുച്ച നിർമ്മശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയിൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദോഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നെ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ദാനയോഗമനുഷ്ഠിക്കുന്ന ആൾ വിരക്തനായി മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിലുള്ള ആഗ്രഹം, എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞ് തെറ്റായ അധിനിവേശബോധം ഇല്ലാതെയും ശാന്തനായി തീർന്ന് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. നമുക്കറിയാവുന്ന പോയിന്റ്സുകൾ തന്നെയാണ്. ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലാണ്ട് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനൊന്നും നമുക്ക് എത്തില്ല. അതിൻ്റെ ഉള്ള പ്രാക്ടീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ അതിനെ പറഞ്ഞ നമ്മൾ ഇതൊക്കെ പറയാൻ വളരെ ഈസിയാ, പക്ഷെ നമുക്ക് പ്രാക്ടിക്കൽ ആക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഗൃഹസ്ഥരെ സംബന്ധിച്ച് വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നെ ചുരുക്കി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കുകയാണ് അതിൻ്റെ അപ്പുറത്തേക്ക് പോയിന്റ് പക്ഷെ ഇത് സത്യമാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനൊക്കെ ചെയ്താലേ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതിന് പറഞ്ഞ കർമ്മയോഗവും ഇതൊക്കെ ഇതിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞത് അതാണ്. അപ്പൊ അതിന് പറഞ്ഞ നമ്മൾ അൾട്ടിമേറ്റ് അതാണ്. കാരണം ഭഗവാൻ തന്നെ വീണ്ടും അവതാരമായിട്ട് വന്നിട്ട് നമ്മളോട് പറയുക എന്ന് വെച്ച് കഴിഞ്ഞാല് അൾട്ടിമേറ്റ് എന്താ പറയുന്നത്, സിമ്പിളായ കലിയുഗത്തിന്റെ ധർമ്മമായിട്ടുള്ള നാമം ജപിക്കുക. അതാണ് നമ്മൾ പറഞ്ഞത്. അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ പ്യൂരിഫിക്കേഷൻ വരുമ്പോ ഇതൊക്കെ നമ്മളിലേക്ക് പതുക്കെ വരും. അല്ലാണ്ട് ഇതിനു വേണ്ടി നമുക്ക് പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ അല്ല. നമ്മൾ വിജന സ്ഥലത്ത് നമ്മളൊന്നും ചെയ്യാണ്ട് വിജന സ്ഥലത്തൊക്കെ ചെന്നിരുന്ന് ഇതൊന്ന് അതൊക്കെ നമുക്ക് പ്രാക്ടിക്കൽ അല്ല. അതിന് പറഞ്ഞത് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റാവുന്ന കാര്യം നമ്മളെ സംബന്ധിച്ച് നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം. നമുക്ക് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞല്ലേ, നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം ചെയ്യുക, ഭഗവത് സേവനം ചെയ്യുക. ഇതാണ് നമുക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത്.
അല്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവനും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാം ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നിവ ദോഷങ്ങൾ ഒഴിഞ്ഞു ഭൗതിക ദ്രവ്യങ്ങളിലെ ആഗ്രഹങ്ങൾക്കൊന്നും പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് കടക്കാനുള്ള അവസ്ഥ നമ്മളല്ല. അതൊക്കെ പതുക്കെയാണ് ആവുക. അതാണ് ആത്മീയത കൂടുമ്പോൾ ഭൗതികത കുറയും. അല്ലാണ്ട് ഭൗതികതനെ നമുക്ക് ഒറ്റയടിക്ക് കട്ട് ഓഫ് ചെയ്യാൻ കഴിയില്ല. അടുത്ത ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോജതിന കാംക്ഷതി സമസർവഭൂതേഷു മദ്ഭക്തം ലഭ്യതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലെ സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നില അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഈ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ നമ്മള് എല്ലാതും പറയണത് ക്രോധം ഇതൊക്കെ മാറ്റി നമ്മൾ എല്ലാതും ശരിയായി ഒരു ഭഗവാനിൽ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തും. നമ്മൾ എവിടെ എത്തും എന്ന് പറഞ്ഞത് വിശുദ്ധ ഭക്തി സേവനത്തിൽ മുഴുകുന്നു. കാരണം പിന്നെ നമ്മളെ പരബ്രഹ്മം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ആ പ്രോസസ്സാണ് ഇതിൽ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ. അപ്പൊ 2-3 സ്റ്റെപ്പ് ഉണ്ട്. ആദ്യം നമ്മൾ ഇത് ചെയ്യണം, പിന്നെ ഭഗവാനെ സേവിക്കണം, പിന്നെ നമ്മൾ ഭഗവാനിലേക്ക് എത്തും. അങ്ങനെ 3 സ്റ്റെപ്പായിട്ടാണ് ഇത് പറയുന്നത്. ആ സമയത്തൊക്കെ എത്തുമ്പോഴേക്കും നമ്മൾ പൊന്നായാലും കല്ലായാലും ഇതൊക്കെ നമുക്ക് ഒരേപോലെ ആയിട്ട് തോന്നും. അത് അതിനൊരു ചെറിയൊരു കഥ. സനാതന ഗോസ്വാമി ഉണ്ട് നമ്മളെ ഇതിൽ വരുന്ന ഗോസ്വാമികൾ. 6 ഷഡ് ഗോസ്വാമികളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമി ഉണ്ട്. അപ്പൊ ആ സനാതന ഗോസ്വാമിന്റെ ഒരു ചെറിയൊരു കഥയാണ്. അപ്പൊ അതിൽ തന്നെ വൃന്ദാവനത്തില് ഒരു ബ്രാഹ്മണൻ തപസ് ചെയ്യാണ്. അവർക്ക് നമ്മളെ പരമേശ്വരനെ തപസ് ചെയ്തിട്ട് ഭൗതികമായിട്ടുള്ള ധനം ആഗ്രഹിക്കണം. അപ്പൊ ധനം പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നത് സനാതന സ്വാമിയോട് ഗോസ്വാമിയോട് ചോദിച്ചാൽ മതി, നിന്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു പറയും. അങ്ങനെ സനാതന സ്വാമിയോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് ആ ബ്രാഹ്മണൻ, അപ്പൊ സനാതന ഗോസ്വാമി പറയും അവിടെ ഒരു ഇത് എടുക്കുന്നുണ്ടെന്ന് പറയും. എന്താ പറയാ, വേസ്റ്റ് ബോക്സ്. അതില് അവിടെ നിന്ന് അവിടെ അത് എടുത്തുകൊണ്ട് വരാൻ പറയും. അപ്പൊ എടുത്തു കൊടുക്കുമ്പോൾ അതിലൊരു രത്നം ഉണ്ട്, അത് എടുത്തോളം പറയും. അതിന്റെ രത്നം കൊണ്ട് ആ രത്നം എടുത്ത് കൊണ്ടുപോവാ. അങ്ങനെ ബ്രാഹ്മണൻ കൊണ്ടുപോകണം. അങ്ങനെ ബ്രാഹ്മണൻ കൊണ്ടുപോകുമ്പോ ബ്രാഹ്മണൻ കുറച്ച് കഴിയുമ്പോൾ ചിന്തിക്കുകയാണ്, ഈ രത്നം എന്താണ് ഇത്ര അമൂല്യമാണ് അല്ലെ, ഇതെന്താണ് ഈ വേസ്റ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്ന ചിന്തിക്കുകയാണ്. ആ ബ്രാഹ്മണൻ ചിന്തിക്കണം. അങ്ങനെ വീണ്ടും തിരിച്ചു വന്ന് സനാതന ഗോസ്വാമിയോട് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ഇതിനെ വലുത് നിൽക്ക് ഞാൻ തരാന്ന് പറയുന്നു. അങ്ങനെയാണ് ഹരിനാമ ഇത് കൊടുക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. അവരെ സംബന്ധിച്ച് ഇത് വേസ്റ്റാ. അവർക്ക് കല്ലും ഈ പൊന്നും ഇതൊക്കെ ഒരേപോലെ വരുന്ന അവസ്ഥ എത്തുമ്പോഴാണ് നമ്മൾ എവിടേക്ക് ഭഗവാനിലേക്ക് എത്താം. അതാണ് ഇതിൽ പറയുന്നത്. ഭക്തോ മാമി വിജാനന്തി യവാൻ യജാസ്മി തത്തദഹ തദോ മം തത്തദോ യജ്ഞോദ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ചുള്ള പൂർണ്ണ നേടുവാൻ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ അതാണ് ഭഗവാനെ അറിയണമെങ്കിൽ ഭക്തി വേണം. ഭക്തി ഇല്ലാതെ നമുക്ക് ഭഗവാൻ അറിയുള്ളൂ. നമുക്ക് എപ്പോഴും പറയണം, നമ്മളെപ്പോഴും ശ്രദ്ധിക്കാം, മുകുന്ദൻ വളരെ സിമ്പിളാണ്. മുക്തി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ ആരാധിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ട് ദേവന്മാരെ ആരാധിക്കുക. ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യം, ക്ഷണികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വരും. ഇന്ന് നമുക്ക് ഒരു ആഗ്രഹമായിരിക്കും, അത് നമുക്ക് കിട്ടി, 1 സെക്കൻഡ് അത് ആ കിട്ടണ വരെയുള്ളൂ നമുക്ക് ആ ആഗ്രഹം. കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത് തുടങ്ങും നമുക്ക്, അല്ലെ? അതിലേക്ക് പോകും. അപ്പൊ ആ ആഗ്രഹം ചെയ്യും, പിന്നെ അടുത്ത് വരും. അപ്പൊ എന്താണ് അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഒരിക്കലും നമുക്കത് പരിപൂർണതയിൽ എത്തില്ല. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപൂർണതയിൽ എത്തേണ്ട സ്ഥലമല്ല ഇത്. ഇതിവിടെ ഒരിക്കലും പരിപൂർണതയിൽ എത്താം. അതാണ് മുക്തി എന്ന് പറഞ്ഞ പദത്തിലേക്ക് പോകുന്നത്. അപ്പൊ അത് അറിയണമെങ്കിൽ ഭഗവാനിൽ പരിപൂർണ സമർപ്പിതം ഉണ്ടായാലോ കിട്ടുള്ളൂ. അതാണ് നമ്മൾ പറയുമ്പോൾ ഭഗവാനെ കിട്ടാൻ എളുപ്പമല്ല എന്ന് പറഞ്ഞത്. ബാക്കി എല്ലാ ദേവതകളെയും നമുക്കറിയാം. പരമശിവൻ ക്ഷിപ്രമാണ് അല്ലെ, പെട്ടെന്ന് നമുക്ക് എല്ലാതും നമുക്ക് നേടിത്തരും. അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് തരാൻ പറ്റുള്ളൂ. അതല്ലേ ബ്രഹ്മാവിനോട് ഹിരണ്യകശിപു ചോദിക്കുമ്പോൾ പറയും, മരണമില്ലാത്ത വരം ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്? കാരണം മരണമില്ലാത്ത അവസ്ഥ എനിക്ക് അടക്കില്ല എന്നാ പറയുന്നത്. പിന്നെ നിനക്ക് എങ്ങനെ തരാന്ന് ചോദിക്കുന്നത്. അതാണ് അവർക്കൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ ഭഗവാന് മാത്രം ലിമിറ്റ്ലെസ് ആണ്. അതാണ് ഭഗവാനെ സേവിക്കുന്ന സഹസ്രസത ലക്ഷ്മി സേവമാനി എന്നാ പറയുന്നത്. അത്തരം ലക്ഷ്മിമാരാണ് സേവിക്കുന്നത്, ഒന്നല്ല, അത്തരം ലക്ഷ്മിമാര് സേവിക്കണം. ആയ ഐശ്വര്യ ദേവതകള് സേവിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടും നമുക്കുണ്ടാവും. അപ്പൊ പെട്ടെന്ന് ഭഗവാനെ കിട്ടില്ല. അപ്പൊ അത് കിട്ടണമെങ്കിൽ ഭക്തിയുടെ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ.
സർവകർമാണേഭി സദാ കുർവണ്ണു മത പ്രാശയ മത്പ്രസാദവാപ്നോതി ശാശ്വതം പദം അവ്യയം. ഏതു തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്തിലും സംരക്ഷണത്തിലും അനശ്വരവും ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. അത് ഏത് തരം പ്രവർത്തികളെ ഏർപ്പെട്ടിരുന്നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അതിന് വേറൊരു എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ലക്ഷ്യം ഭഗവാൻ തന്നെ ആയിരിക്കും. അവൻ ചെയ്യുന്ന പ്രവർത്തികൾ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അത് നമ്മൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ ആചാര്യന്മാരുണ്ട് അല്ലെ, വലിയ വലിയ ആചാര്യന്മാര് ജീവിതം മുഴുവനും ഭഗവാനായിട്ട് സമർപ്പിച്ചിട്ടുള്ളവരാണ് അവര്, ബ്രഹ്മചാരികളൊക്കെ. അവര് ഫുൾ ടൈം ഭഗവാന്റെ കാര്യങ്ങളല്ല, ഡയറക്റ്റ് കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്, ഇൻഡയറക്റ്റ് കാര്യങ്ങൾ കുറെ അവർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ക്ഷേത്രത്തിലെ പല കാര്യങ്ങൾക്കും അഡ്മിനിസ്ട്രേഷൻ ആയിട്ടുള്ള പല കാര്യങ്ങൾ അവർക്ക് ചെയ്തേ പറ്റൂ. അപ്പൊ അതിന് പറഞ്ഞ അവർ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തർ. അപ്പൊ അവന്റെ ആശ്രയം എന്ന് പറയുന്നത് ഭഗവാനെ തന്നെയാണ്. പക്ഷെ പ്രവൃത്തി വേറെതായിരിക്കും. അവന്റെ ആശ്രയമാരാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭക്തൻ എന്താണ്, അനശ്വരം ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. അതാണ് നമ്മൾ ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യണം എന്ന് പറയേണ്ട കാരണം. കാരണം സേവനത്തിലൂടെയും, കാരണം ലക്ഷ്യം എന്താണ്, നമുക്ക് അതിൽ നിന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നും. അങ്ങനെയുള്ള വ്യക്തി എന്റെ ധാമം പ്രാപിക്കും. ചേതസ സർവകർമാണി മയി സന്യാസം മത്പര ബുദ്ധിയോഗമുപാശ്രിത മച്ചിത്തം സതതം ഭവ. സകല കർമ്മങ്ങളിലും സർവകർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കൂ. അങ്ങനെയുള്ള ഭക്തി സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണ ബോധം ഉണ്ടായിരിക്കും. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ എന്നാ പറയുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് നമ്മൾ എല്ലാ കാര്യം ഭഗവാന് ഇപ്പൊ നമ്മള് കുറച്ചും കൂടെ ശ്ലോകം കഴിയാറായി അല്ലെ. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഭഗവാൻ നമ്മളോട് എന്നിൽ ശരണം പ്രാപിക്കൂ എന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ്. അതാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഇവിടൊക്കെ എത്തുമ്പോ ശ്രദ്ധിച്ചാൽ അറിയാം, ഭക്തി ഭക്തി ഭക്തി. ആദ്യം മുന്നേ അതൊക്കെ എന്താ പറഞ്ഞ ഗുണങ്ങളെ പറ്റി, ത്രിഗുണം, ജ്ഞാനം, ഒക്കെ പല കാര്യങ്ങൾ പറഞ്ഞു. ഇവിടേക്ക് എത്തുന്തോറും എന്താണ് നമ്മളെ ബുക്ക്, അതായത് ഭഗവത് കഴിയുന്നതോടുകൂടി ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് കംപ്ലീറ്റ് ഭക്തിയാണ്, വേറെ ഒന്നും പറയണില്ല. കർമ്മം ചെയ്യണതടക്കം എന്നോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നെ ആശ്രയിക്കുന്ന പറയുന്നത്. അടുത്ത ശ്ലോകം. മച്ചിത സർവദുർഗാണി മത്പ്രസാദ തരിഷസി അദാചേദമഹങ്കാരം നാശോഷസി വിനക്ഷസി. എന്നെ കുറിച്ച് ബോധവനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിതം അനുസരിക്കാതെ പോയാലോട്ടെ നാശമാണ് ബലം. അപ്പൊ രണ്ട് കറക്റ്റ് കണ്ടീഷൻ പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ കുറിച്ച് ബോധവനായിരുന്നാൽ നിനക്ക് പ്രസാദം കൊണ്ട് തന്നെ, എന്റെ പ്രസാദം, അതായത് എന്റെ കരുണ കൊണ്ട് ബദ്ധ ജീവിതത്തിൽ, ഈ ഭൗതിക ലോകത്തിലെ സകല ക്ലേശങ്ങളും അതിജീവിക്കാൻ പറ്റും. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. നമ്മൾ ആ ഭക്തനെ സംബന്ധിച്ച് ഭൗതിക ക്ലേശങ്ങൾ അപ്പൊ അവിടെ നിലനിൽക്കുന്നുണ്ടാവും. നമുക്ക് ഭൗതിക ക്ലേശങ്ങൾ മാറ്റാൻ പറ്റില്ല. ആ ഭൗതിക ക്ലേശങ്ങൾ അവനെ അഫക്റ്റ് ചെയ്യില്ല. അതാണ് പ്രത്യേകത. ആ ക്ലേശങ്ങളെ ആ വ്യക്തിനെ അഫക്റ്റ് ചെയ്യില്ല. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഭക്തിയിലേക്ക് ഉയരുമ്പോ ക്ലേശങ്ങൾ അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടാവും. പക്ഷെ എന്താണ്, അത് നമ്മളെ അഫക്റ്റ് ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അതാണ് പ്രത്യേകത. അപ്പൊ അത് ചെയ്യാത്തവരാണോ നാശമാണ് ബലം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ദിവസത്തിൽ 24 മണിക്കൂറും തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭക്തന്റെ സുഖത്തിന് വേണ്ടതെല്ലാം കൃഷ്ണൻ അറിയാം. അതിന് പറഞ്ഞ് നമ്മള് ക്ഷേത്രങ്ങളിൽ ആചാര്യന്മാര്, വലിയ വലിയ ആചാര്യന്മാർ, സാധാരണ എല്ലാവരും പറ്റിയല്ല, നമ്മൾ അത്രയും ഭഗവാന് വേണ്ടി മുഴുവനും സമർപ്പിച്ചിട്ടുള്ള വ്യക്തികൾ, ആ ഭക്തന്റെ സുഖത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഭഗവാൻ അറിയാം. നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കേണ്ടത്, നമ്മളെല്ലാവരും ചെയ്യേണ്ടത് നമുക്ക് സുഖത്തിന് വേണ്ടിയാണ് നമ്മൾ എല്ലാ കാര്യവും പ്രവർത്തിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ അത്രയും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സുഖം ഭഗവാൻ ഏറ്റെടുത്തോളൂ. അതിന് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം ആ കഥ മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. പിന്നെ നമ്മൾ കംപ്ലീറ്റ് സറണ്ടർ ആയിരിക്കണം. കംപ്ലീറ്റ് സറണ്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ കൺട്രോളിലാണ്, പിന്നെ ആർക്കും തൊടാൻ പറ്റില്ല. അതിന് പ്രത്യേകത. കൃഷ്ണബോധത്തോട് പ്രവർത്തിച്ചു തുടങ്ങിയ ഒരാൾ സ്വതന്ത്രനാവും, ഭൗതിക ക്ലേശങ്ങൾക്ക് അതീതനാവും. കൃഷ്ണ പ്രവർത്തി തുടങ്ങിയ അയാൾ സ്വതന്ത്രനായി. കാരണം ഏത് സമയത്തും ഭഗവാൻ ഉണ്ട്. പിന്നെ ആരും നമുക്ക് കുശലില്ലാത്ത അവസ്ഥയിലേക്ക് വരും. കുശലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കായ ഒരു സംഗതി ഉണ്ടാവില്ല. അതാണ് ഭൗതിക ക്ലേശങ്ങൾക്ക് അതീതൻ. ഭൗതിക ക്ലേശം തന്നെ, ഈ ഭൗതിക ക്ലേശം എന്ന് പറഞ്ഞത് നമുക്കറിയാം, അത് ശരീരമാണെന്ന് മനസ്സിലാവുന്ന ഒരവസ്ഥ. അപ്പൊ എല്ലാതും ഭഗവാന് സറണ്ടർ ആവണം എന്നുള്ള രീതിക്ക് പതുക്കെ കൊണ്ടുപോകാം നമ്മളെ.
യഥാഹംകാരമാശ്രിത നായോർഷിതി മന്യസേ മിതശ്യ വ്യവസായസ്ഥ പ്രകൃതിസ്ഥൈ നിയോഷതി. എന്റെ നിർദ്ദേശം അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നതില്ലെങ്കിൽ നീ വഴിപിഴിച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതി നീ യുദ്ധം ഏർപ്പെടുക തന്നെ വേണം. അർജുനോട് തന്നെ പറയുന്നു, അല്ലെങ്കിൽ നമ്മളോട് തന്നെ പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡ്യൂട്ടി നമ്മൾ ചെയ്യാം. ഇപ്പൊ പറഞ്ഞ പോലെ ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യാം. അപ്പൊ നിന്റെ ഗുണം എന്താണ് ആ ഗുണം നീ പ്രവർത്തിക്കുക. അതിനെ എനിക്ക് സമർപ്പിക്കുക. യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക, അങ്ങനെയാണ് പറയുന്നത്. യുദ്ധം ചെയ്തിട്ട് എനിക്ക് കൊട്ടാരം കിട്ടും എന്ന് ഇതല്ല അർജുന യുദ്ധം ചെയ്യുന്നത്. ഭഗവാന്റെ ആജ്ഞ, ഭഗവാന്റെ ഹിതം എന്താണ് അത് പ്രവർത്തിക്കുക. അത് അങ്ങനെയാണെങ്കിൽ മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതി നീ യുദ്ധം ഏർപ്പെടുക. അപ്പൊ അർജുനോട് പറയുന്നത് അല്ലെങ്കിൽ നമ്മളോട് പറയുന്നത് പോലെ തന്നെ. അപ്പൊ നമ്മുടെ സ്വഭാവം എന്താണ്, നമ്മുടെ കർമ്മം എന്താണ്, അത് ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യാം. സ്വഭാവേചേന കൗന്ദേയ നിബന്ധസോന കർമ്മണ കർത്തും നേജസ്സി സന്മോഹാത് കരിഷ്യസ്യേവ ശോ അഭീതദത്. അല്ലയോ പാർത്ത, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. ഒന്നില്ലെങ്കിൽ നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാം. എല്ലാം നിനക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മം നിന്റെ എന്താണ്, നിനക്ക് യുദ്ധം ചെയ്യുന്നതാണ്. അപ്പൊ നീക്ക് എന്തായാലും അത് ചെയ്യേണ്ടി വരും. അപ്പൊ നിനക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേൾക്കാം, അല്ലെങ്കിൽ നിനക്ക് അത് ചെയ്യേണ്ടി വരും. അത് നിനക്ക് ഇഷ്ടമില്ലെങ്കിലും നിനക്ക് ചെയ്യേണ്ടി വരും. കാരണം അത് വേറൊരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു സൂചന അതിലുണ്ട്. കാരണം ഭഗവാൻ അല്ലാതെ സൃഷ്ടിച്ചു കഴിഞ്ഞു, യുദ്ധം കഴിഞ്ഞു. യുദ്ധം എന്ന് പറയുന്നത് അതൊരു ഇന്ന സമയത്ത് ഇന്നത് നടക്കുന്നു ഭഗവാൻ അറിയാം. അതാണ് പറഞ്ഞത്. ഇവരെല്ലാവരും വധിക്കപ്പെടും, അത് കൺഫേം ആണ്. അതാണ് പറഞ്ഞത്. അത് ഇഷ്ടമല്ലെങ്കിലും അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. എന്റെ ആജ്ഞകൾ സ്വീകരിക്കുക, അല്ല നിനക്ക് അത് ചെയ്യാൻ പറ്റില്ലെങ്കിലും നീ ആ യുദ്ധം നിനക്ക് ചെയ്യേണ്ടി വരും. അതാണ്. അപ്പൊ നമ്മളെ രീതിയിൽ ചിന്തിക്കുമ്പോഴും നമ്മള് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് പോവാ. ലാസ്റ്റ് അല്ലെങ്കിൽ നമ്മള് തിരിഞ്ഞ് നമ്മള് ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും ഭാഗ്യത്തിന് ചിലപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഭക്തനിലേക്ക് കണക്ട് ചെയ്ത് നമുക്ക് മുന്നിലേക്ക് പോകാനും കഴിയും. അപ്പൊ അതിന് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. നമ്മളെ കർമ്മം നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ചിലപ്പോൾ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ അതിന് പറഞ്ഞ ബ്രാഹ്മണന്റെ കഥ പറഞ്ഞ പോലെ തന്നെ, ബ്രാഹ്മണന്റെ എന്താണ്, ബ്രാഹ്മണന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞത് യജ്ഞങ്ങൾ ചെയ്യുന്നതിലാണ്. ആ യജ്ഞത്തില് എന്താണ്, ഹിംസ വരുന്നുണ്ട്. അപ്പൊ ഹിംസ വരുന്ന സമയത്ത് അപ്പൊ നമ്മൾ ചോദിക്കും ഇപ്പൊ എല്ലാവരും ഹിംസ ചെയ്യുന്നുണ്ടോന്ന്. അതല്ല, ഹിംസ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ബ്രാഹ്മണർക്ക് മാത്രമേ ആ ഹിംസ ചെയ്യാനുള്ള പവർ ഉള്ളൂ. അപ്പൊ അതാണ്. അല്ലാതെ ആ ഒരു സിസ്റ്റത്തിനെ ഫോളോ ചെയ്യല്ല. ആ ഹിംസിക്ക്, അതായത് ആ മൃഗം വധിച്ചു കഴിഞ്ഞാൽ ആ മൃഗത്തിന് വേറൊരു കർമ്മബലം തന്നെ പവിത്രീകരിക്കാൻ പറയുന്നതാണ്. അങ്ങനെ വേറൊരു ജന്മം കിട്ടുന്ന പറഞ്ഞു. അത്രയും കഴിവുള്ളവരെയാണ് ആ ബ്രാഹ്മണർ എന്നുള്ള ലെവലിൽ കാണുന്നത് യജ്ഞങ്ങൾ ചെയ്യാൻ. അവർക്കടക്കം അപ്പൊ അവര് ചെക്ക് ചെയ്യുമ്പോൾ അവർ ഹിംസ ചെയ്യാൻ പാടില്ല. പക്ഷെ എന്താണ്, അവർ ഹിംസ ചെയ്യുന്നുണ്ട്. അപ്പൊ അവന്റെ ഡ്യൂട്ടി യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയാണ്. അപ്പൊ അവിടെ ചെറിയ തെറ്റുകൾ സംഭവിച്ചു പോലും അതിന് പാപപ്രതികരണങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് നീ അത് വീണ്ടും ചെയ്യേണ്ടി വരും, നിനക്ക് ഇഷ്ടമല്ലെങ്കിലും നിനക്ക് ചെയ്യേണ്ടി വരും എന്ന് പറയുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദയസർജുന തിഷ്ഠതി ബ്രഹ്മയം സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാം. അർജുന, പരംപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്നെ പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മ ബ്രഹ്മണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അത് നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിലെന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. പിന്നാണ് ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്നെ പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ബ്രഹ്മണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. ഞാൻ ഇത്തിരി സ്പീഡിൽ എടുത്താണ്. ഇതൊക്കെ നമുക്ക് റിപ്പീറ്റ് പോലെ തോന്നുന്ന ശ്ലോകങ്ങളാണ്. അപ്പൊ ഞാൻ അതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇതിൽ ഇന്നത്തെ ക്ലാസ്സിൽ മെയിൻ ആയിട്ട് പറഞ്ഞ പോയിന്റ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിഗുണങ്ങളെ പറ്റി ആണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. നമ്മൾ ത്രിഗുണങ്ങളിൽ തന്നെ സാത്വികവും രാജസ്യവും അതുപോലെ തന്നെ
താമസിയുണ്ട് അല്ലെ. അത് തന്നെ ബുദ്ധിപരമായിട്ടുള്ളതുണ്ട്, അല്ലെങ്കിൽ കർമ്മപരമായിട്ടുള്ളതുണ്ട്, അല്ലെങ്കിൽ ജ്ഞാനത്തിന്റെ ലെവലിലുണ്ട്. എല്ലാതും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. സത്യത എല്ലാതും ഒന്നുപോലെ തന്നെയാണ്. അത് കഴിഞ്ഞു. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് സുഖത്തിന് പ്രത്യേകിച്ച് ത്രിഗുണങ്ങളെ പറ്റി കുറെ ശ്ലോകങ്ങൾ ഇതില് പറഞ്ഞു വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് 3 ഇവരെ പറ്റി, അതായത് ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇവരെ സ്വഭാവങ്ങളെ പറ്റി കുറച്ച് നമ്മൾ അതിനു മുന്നത്തുള്ള ശ്ലോകങ്ങൾ മുഴുവനും പറഞ്ഞത് പ്രകൃതിയുടെ ത്രിഗുണങ്ങളായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സ്വഭാവങ്ങൾ, സാത്വികഗുണം, രാജസിക ഗുണം, അല്ലെങ്കിൽ താമസികം. അപ്പൊ അതിന്റെ ചില ദൃഢനിശ്ചയം, അല്ലെങ്കിൽ സുഖം, അല്ലെങ്കിൽ കർമ്മം, ഇതെല്ലാതും ഓരോ തന്നെ ചെറിയ ചെറിയ വേരിയേഷൻസ്. പിന്നെ വരുന്നതാണ് ഇതിൽ പറഞ്ഞത് 4 വർണ്ണങ്ങൾ. അപ്പൊ അതിൽ വരുമ്പോഴാണ് അപ്പൊ അവരോരോരുത്തരുടെ ക്യാരക്ടർ പറയുന്നു. എന്താണ് ഒരു വൈശ്യർ എന്തായിരിക്കും, അവന്റെ സ്വഭാവം എന്തായിരിക്കും, അതേപോലെ തന്നെ ക്ഷത്രിയന്റെ സ്വഭാവം എന്തായിരിക്കും, അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു ബ്രാഹ്മണന്റെ സ്വഭാവം എന്തായിരിക്കും, അതിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ വേറൊരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഒരു ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യാം, ഒരു വൈശ്യരാണെങ്കിൽ വൈശ്യന്റെ ഡ്യൂട്ടി ചെയ്യാം. അത് ചെറിയ തെറ്റുകൾ ഉണ്ടായാലും കുഴപ്പമില്ല, അത് കറക്റ്റായിട്ട് മറ്റുള്ളവരെ ഡ്യൂട്ടി ചെയ്യാതെ സ്വന്തം ഡ്യൂട്ടി ചെയ്യാം. ഞാൻ ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യാം, ബ്രാഹ്മണന്റെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാം, അതാണ് പറയുന്നത്. അപ്പൊ അതിൽ ചെറിയ തെറ്റുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, അതിൽ നമുക്ക് പാപം ലഭിക്കില്ല എന്നാ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭക്തിയിലേക്ക് കടക്കണം. ഭക്തിയിലാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മനസ്സ്, വാക്ക്, അതേപോലെ തന്നെ ക്രോധം, കാമം, അഭിമാനം, ഇതൊക്കെ നമ്മൾ നിർത്താം. ഇതൊക്കെ എന്താണ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആ ഭക്തിനെ പറ്റിയിട്ടുള്ള കുറെ ശ്ലോകങ്ങളാണ് പിന്നീട് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി ഉദ്ദേശം ഭഗവാനെ അറിയണമെങ്കിൽ ഭക്തി അല്ലാതെ വേറൊന്നും കൊണ്ടും സാധ്യമല്ല എന്നാണ് പറയുന്നത്. ഓക്കെ. പിന്നെ പറഞ്ഞൊക്കെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ഭക്തിയിലേക്ക് കടന്നിട്ടില്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്. കാരണം എന്റെ നിർദ്ദേശത്തെ അനുസരിച്ചില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപഴിച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പൊ നമ്മളെ ഡ്യൂട്ടി എന്താണ് അത് കറക്റ്റായിട്ട് ചെയ്യുക. കാരണം അപ്പൊ എന്റെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ നിന്റെ ഡ്യൂട്ടി, നിനക്ക് ഏതാണ് നിന്റെ വർണ്ണം അല്ലെങ്കിൽ നിന്റെ എന്താണ് കർമ്മം, അതിനനുസരിച്ച് പ്രവർത്തികൾ ചെയ്യുക. അത് എനിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടായിരിക്കണം ചെയ്യുക. അപ്പൊ അത് കർമ്മയോഗം കൂടെ ടച്ചായിട്ട് വരുന്നുണ്ട് ഇതില്. ഞാൻ ഇത്തിരി സ്പീഡിലെടുത്താണ്, അത് കൂടുതലും പൊക്കത്തില് സമ്മറി പോലെയാണ് വരുന്നത്. അപ്പൊ നാളത്തോടുകൂടി നമ്മളെ അധ്യായം കഴിയും. നാളെ നമുക്ക് രണ്ടും കൂടിയിട്ട് നമുക്ക് ഡിസ്കഷനും ചെയ്യാം. 2 അധ്യായം കൂടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ. എല്ലാം പഴയത് തന്നെയാണല്ലോ. പഴയത് തന്നെയാ അത്. അത് കുഴപ്പമില്ല. കാരണം അത് വെച്ച് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലാണ്ട് ഞാൻ പറയാം ആ സമയത്ത്. അപ്പൊ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ. നിങ്ങൾ ബുക്ക് ചെയ്യുക. 17ഉം 18ഉം കറക്റ്റ് വായിക്കാം. ഞാൻ ജസ്റ്റ് 2-3 കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ എൻ്റെ ലെവലിൽ ഞാൻ പറയാം ആ സമയത്ത്. ഓക്കെ, നിങ്ങൾ വായിച്ചു നോക്കാം. വേറെ എന്തെങ്കിലും ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടോ? ഹരികൃഷ്ണ പ്രഭു, നാളത്തോടുകൂടി കഴിയോ നമ്മുടെ ഈ ചാപ്റ്റർ? ചിലപ്പോ കഴിയും, അല്ലെങ്കിൽ മറ്റന്നാളും കൂടി ഉണ്ടാവും. നാളെ ചിലപ്പോ ഞാൻ ഇത് ഓൺ ചെയ്തിട്ട് ഞാനേ നാളെ രഥയാത്ര ഇവിടെ ഞങ്ങളുടെ സത്സംഗത്തിന്റെ സൗത്ത് ഈസ്റ്റേൺ ഇല്ലേ ഇവിടെന്താ കൈപ്പറമ്പ്, മനസ്സിലായി, അവിടെ രഥയാത്ര. അപ്പൊ ഞാൻ നാളെ അങ്ങോട്ട് പോകും. കുഴപ്പമില്ല. മാതാജി വേറെ ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ചാൽ മതി, കുഴപ്പമില്ല. ഞാൻ സുജിത മാതാജിയോട് പറയാം. ശരി ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് അടുത്ത ഇത് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതിലേക്ക് കിടക്കും. നമ്മള് ബെഡ്ജ് കോഴ്സ് ഉണ്ടാവും. അപ്പൊ മാതാജി ഒന്നും കൂടെ നമ്മൾ ഈ കോഴ്സ് നാളെ അല്ലെങ്കിൽ നാളെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് എല്ലാവരും ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാ. എല്ലാവരും ജപിക്കണം, മാലയുടെ എണ്ണം ഒന്ന് പറയണം. അല്ലെങ്കിൽ മല ജപിക്കും എന്ന് ഉറപ്പുള്ളവരും പറയാം നാളെ. ബ്രിഡ്ജ് കോഴ്സ് പ്രഭു തന്നെയാണോ എടുക്കുന്നത്? പറഞ്ഞിട്ടില്ല ഒന്നും. അത് അമ്പലത്തിൽ നിന്ന് എങ്ങനെ പറയണം അതുപോലെ ചെയ്യാം. ശരി പ്രഭു. ഹരേ കൃഷ്ണ. ശരി ശരി. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതില്?
എന്നും പറഞ്ഞ ക്ലാസ്സിൽ ഇത്തിരി സ്പീഡിൽ പോയി ഞാൻ. ഹരേ കൃഷ്ണ സ്പീഡ് കൂടി പോയാലേ എനിക്ക് തോന്നി. അത് പറഞ്ഞ തന്നെ പറയുന്നതാണ് ത്രിഗുണങ്ങളും അതിന്റെ ബന്ധപ്പെട്ട. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ കുറെ റിപ്പീറ്റ് ചെയ്യുന്ന പോലെ തോന്നും. നിങ്ങൾ അത് കാരണം കൊണ്ടാണ് അത് സ്പീഡിൽ പോയത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും, പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞ പോലെ തോന്നും. അത് കാരണം കൊണ്ട് ഞാനത് സ്പീഡിൽ തീർത്തത്. പിന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ കോഴ്സ് വെറുതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ചെറിയ ഇത് തോന്നും. അതും കൂടെ കൂടിയിട്ടാണ് നമ്മൾ കോഴ്സ് തീരുന്നല്ലോ എന്ന് ഓർത്തിട്ടേ ഉള്ളൂ. ഇല്ല, അത് തന്നെ ഇനി തുടങ്ങല്ലേ നമ്മള്. തീരെ ഹരേ കൃഷ്ണ. അടുത്ത ലെവൽ 3 എങ്ങനെയാണ്? ബ്രിഡ്ജിങ് കോഴ്സ് കഴിഞ്ഞിട്ട് ലെവൽ 3 ആണ്. ബ്രിഡ്ജിങ് കോഴ്സിൽ വരുന്നില്ല, 3 ബുക്കുകളാണ് നമ്മൾ പഠിക്കാൻ പോണത്. ഒന്ന് ഉപദേശാമൃതം, ഒന്ന് ഈശാവാസ്യോപനിഷത്ത്, ഒന്ന് ഈശാവാസ്യോപനിഷത്ത് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ അത് ഫുൾ ഭക്തിരസം എന്നാണ് പറയുന്നത്, മനസ്സിലായി? അതിന്റെ ബിന്ദു ഭക്തിരസാമൃത് ബിന്ദു ഒക്കെയാണ് നമ്മൾ പഠിക്കാൻ പോണത്. അപ്പൊ നമ്മള് ഈശാവാസ്യോപനിഷത്ത്, അതായത് ഈശ്വരനാണ് അല്ലാതെ എന്നുള്ള കൺസെപ്റ്റാണ് പഠിക്കുന്നത്. ഉപദേശാമൃതം, അമൃതാണ് ഉപദേശിച്ചു തരുന്നത്, മനസ്സിലായ? അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളാവുമ്പോഴേക്കും നമുക്ക് അറ്റ്ലീസ്റ്റ് ഭക്തിയില് നമ്മള് അറ്റ്ലീസ്റ്റ് 4 മാലെങ്കിലും ജപിച്ചിരിക്കും. 16 മാല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അമ്പലത്തിൽ നിന്ന് ഇപ്പൊ അങ്ങനെയുള്ള ശിക്ഷാഗുരുവിന്റെ ഒരു നമ്മളറിയില്ല, ഒരു നമ്മളോടുള്ള കരുണയാണ് പറയുന്നത്. കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് 4 ജപിക്കുക എന്ന് പറയുന്നത്. അതിൽ ജപിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവുന്ന അത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ബേസിക് ആയിട്ടുള്ള പ്രബലതാണ്. ഭഗവത്ഗീതയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് വേറെ രീതിയിലുള്ള ജ്ഞാനങ്ങൾ കിട്ടും. ഒന്നില്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, ഞാൻ ആത്മാവല്ല, ഞാൻ ശരീരമല്ല എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഉള്ള സബ്ജക്റ്റ് ആണ്. നമുക്ക് കുറച്ച് അറിവ് കിട്ടുന്ന കാര്യങ്ങളാണ്. മറ്റേന്ന് വെച്ചാൽ അറിവല്ല, നമുക്ക് ഉപദേശങ്ങളാണ്. ഭക്തിയിലേക്കുള്ള ഉപദേശങ്ങൾ മാത്രമുള്ള അതില്. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറയുമ്പോ അപ്പൊ അത് കുറച്ചെങ്കിലും നമ്മള് ജപെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ അത് ഉൾക്കൊള്ളാൻ അത്ര പറ്റില്ല. അതിലാണ് പറയുന്നത് നാമം ജപിക്കണ പറ്റില്ല. ഉപദേശമൃതത്തിലെ ഒരു ശ്ലോകം തന്നെയാണ് നാമം ജപിക്കണതിന്റെ ഇമ്പോർട്ടൻസ് പറയണ ഒരു ശ്ലോകം തന്നെ. അത് നാമം ജപിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ജപിക്കുമ്പോ നമുക്ക് പറയുന്നത് രുചി കിട്ടില്ല. മഞ്ഞപ്പിത്തത്തിന് കൽക്കണ്ട ഒരു മരുന്ന് എന്നാ പറയുന്നത്. അപ്പൊ മഞ്ഞപ്പിത്തം ഉള്ള വ്യക്തി കൽക്കണ്ടം കഴിക്കുമ്പോൾ എന്താണ്, ആ മധുരം തോന്നൂല. അത് കഴിഞ്ഞിട്ട് അസുഖം മാറുമ്പോഴാണ് അത് മധുരം തോന്നാം എന്ന് പറഞ്ഞ പോലെ ഭൗതിക നമ്മൾ ഇവിടെ നിൽക്കുമ്പോ നമുക്ക് നാമജപ ആത്മീയ കാര്യങ്ങൾക്ക് അതിന് ടേസ്റ്റ് തോന്നൂല എന്ന് പറയുന്നത്. ടേസ്റ്റ് തോന്നണമെങ്കിൽ എന്താണ്, നമ്മൾ എന്നാലും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം, നാമം ജപിച്ചുകൊണ്ടിരിക്കണം, ആത്മീയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ അസുഖം മാറി മാറി വരുമ്പോഴാണ് നമുക്ക് അതിനോട് ടേസ്റ്റ് വരാന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ പറയുമ്പോൾ നമ്മളത് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കേണ്ടി വരും. പ്രഭുജിയുടെ പേരെന്താ? എന്റെ പേര് അനന്തമയ ഹലദർദാസ്, ദീക്ഷാനേമി. ശരിക്കും അതാണോ പേര്? എന്റെ പേര് ശരിക്കുള്ള പേര് അനൂപ്. അനൂപോ? അനൂപ്, പേര് അനൂപ്, ദീക്ഷാനേമ് അനന്തമയ ഹലദർദാസ്. ഇത് ഓരോരോ പേര് അമ്പലത്തിൽ നിന്ന് ഇടുന്നതാണോ? അത് നമ്മുടെ ദീക്ഷ കിട്ടിക്കഴിയണം. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങള് ചെയ്ത് നമ്മള് 16 മാലയും 4 യമ നിയമങ്ങളും ചെയ്തിരിക്കണം. ഫസ്റ്റ് അതിന്റെ ക്വാളിഫിക്കേഷൻ അതാണ്. അത് കഴിഞ്ഞിട്ട് പൂജാ കാര്യങ്ങളും അതും ചെയ്യണം. പിന്നെ കുറെ നമ്മളെ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പം ഞാനൊക്കെ സൗദി അറേബ്യയിലാണ് താമസിക്കണേ. ഹരേ കൃഷ്ണ. അപ്പൊ എനിക്ക് ഇവിടെ അതുപോലെ ചെയ്യാൻ പറ്റില്ല, ലിമിറ്റേഷൻ ആണ്. അപ്പൊ നമ്മൾ എങ്ങനെയാ അപ്രോച്ച് ചെയ്യും അതിനെ? നമ്മൾ അത് എടുക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഭഗവാൻ ഇതെല്ലാം കണക്കൂട്ടി വെച്ചിട്ടുള്ളതാണ്. ഒരു ഗുരുവിനെ കിട്ടുമെന്ന് പറഞ്ഞത് അതൊരു സമയത്താണ് കിട്ടുക. നമ്മൾ വിചാരിച്ച സമയത്ത് നമ്മള് കിട്ടണമെന്നില്ല അതൊന്നും. അപ്പൊ നമ്മൾ അത് ടെൻഷൻ അടിക്കണ്ട. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ ഒരു സമയം കിട്ടുമ്പോൾ നമ്മൾ എടുക്കണം. പക്ഷെ നമ്മൾ ചെയ്യാതിരിക്കരുത്. നമ്മൾ എന്തോരം ചെയ്യണം അതിനനുസരിച്ചാണ് നമ്മൾ അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഗുരു പ്രഭുജി അല്ലേ? അല്ല, ഞാൻ ഗുരു ഒന്നല്ല ഹരേഷ്. ഞാൻ പറയണ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. കാരണം നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മൾ സത്സംഗമാണ് പറയണത്. എല്ലാവരും ഒന്നിച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ പഠിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അമ്പലത്തിൽ നിന്നായാലും അറ്റ്ലീസ്റ്റ് ദീക്ഷ കിട്ടിയവരാകുമ്പോൾ കുറച്ചും കൂടെ അതിനോട് ഇതുള്ള കാരണമുണ്ട് അവരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുന്ന റൂളാണ്. അപ്പൊ നമ്മള് ഇപ്പൊ ഇതിങ്ങനെ ദീക്ഷ തേരുമ്പോ നമ്മുടെ ഫാമിലിയും കൂടി റെഡി ആവണ്ടേ? അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവൂലേ? ബുദ്ധിമുട്ടാവും, അതൊന്നും കുഴപ്പം. അത് ബുദ്ധിമുട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്
അതാണ് ഭഗവാന്റെ പരീക്ഷണങ്ങളിൽ വരുന്നതാണ് അതൊക്കെ. അപ്പൊ അത് കുറെ പേർക്ക് പ്രാക്ടിക്കൽ, പക്ഷെ നമ്മ വിചാരിച്ചാലും കിട്ടണ കാര്യമല്ല അത്. അത് നിങ്ങൾക്ക് നിങ്ങൾ ആ ലെവലിൽ എത്തുമ്പോൾ മനസ്സിലാവും. അതിന് പറഞ്ഞത് നമുക്ക് അതിന് കുറെ കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പൊ ആ ലെവല് അത് നമുക്ക് ചിലയിടത്ത് ഇവിടെ ആയിരിക്കും കൊടുക്കുന്നത്, കൽക്കട്ടയിലായിരിക്കും, എവിടെ നമുക്ക് പറയാൻ പറ്റില്ല ഏത് സമയത്ത് എങ്ങനെയാണ്. അതിന് കുറെ എക്സാംസ് ഉണ്ട്. അതിന് നമ്മൾ ഭഗവാന് നിവേദ്യങ്ങൾ ചെയ്യണം. അപ്പൊ നിവേദ്യ മന്ത്രങ്ങള്, അതുപോലെ തന്നെ പ്രണാമ മന്ത്രങ്ങള്, അത് ബ്രിഡ്ജിങ് കോഴ്സിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഇന്റർവ്യൂവും കാര്യങ്ങളും ഉണ്ടാവും. ബ്രിഡ്ജിങ് കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ദീക്ഷ വേണം. ബ്രിഡ്ജിങ് കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ദീക്ഷ എടുത്തിട്ടാണ് ഇല്ല ബ്രിഡ്ജിങ് കോഴ്സ് കഴിഞ്ഞ ദീക്ഷ അല്ല. ബ്രിഡ്ജിങ് കോഴ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഭക്തിയിലേക്കുള്ള ഒരു ചെറിയ ഒരു ബ്രിഡ്ജാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്തി പഠിപ്പിക്കുന്ന പോലെയാണ്. പിന്നെ നമ്മളിഷ്ടമാണ് നമ്മ നാമം ജപിച്ച് ബാക്കി ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിച്ച് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ പറഞ്ഞു തരും എന്നൊക്കെ ചെയ്യണമെന്ന്. പിന്നെ നമ്മളെ ചോയ്സാണ്. അങ്ങനെ 6 മാസം തൊട്ട് 2 വർഷത്തിനുള്ളിൽ നമുക്കത് കറക്റ്റ് പ്രാക്ടീസ് ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പ്രൊസീജിയറിലേക്കും കാര്യങ്ങൾ നടക്കും. അപ്പൊ ഒരു 6 മാസമെങ്കിൽ അതിന് ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ പറഞ്ഞത് ഗുരു ആശ്രയം എന്നാ പറയുന്നത്. നമ്മള് ഗുരുവിനെ നമ്മള് ഉള്ളുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യണ ഒരു ഇത് വരും. അത് അങ്ങനെ ഒരു 6 മാസത്തോളം. അല്ലാണ്ട് നമ്മൾ ചിലപ്പോ ഇപ്പൊ കുറച്ച് നാള് ചിലപ്പോ 16 മാലൊക്കെ ചെയ്യും, പിന്നെ 1 മാസം കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ നമ്മള് ഒരു 6 മാസത്തോളം മിനിമം, 6 തൊട്ട് 2 വർഷമാണ് പറഞ്ഞത്. 2 വർഷത്തോളം നമ്മള് ഇത് ചെയ്ത് നമുക്ക് തോന്നണം ഞാനിതിൽ പക്കയാവും എന്നുള്ളത് നമുക്ക് മെന്റാലിറ്റി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മ ദീക്ഷയിലേക്ക് നമ്മൾ കടക്കുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനിത് ഈ ഭഗവത്ഗീത ഒന്ന് നന്നായിട്ട് പഠിക്കണമെന്ന് വിചാരിച്ചു. അതിന് നമ്മൾ എല്ലാവരും വരുന്നത് അങ്ങനെയാണ്. പിന്നീട് നമ്മൾ പതുക്കെ കടക്കാം. ഭഗവാന്റെ കാര്യം അതാണ്. ഭഗവാന്റെ അടുത്ത് 1 വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ 10 വെക്കും നമ്മളെടുത്ത്. ഭഗവാൻ എല്ലാവരുടെയും കാര്യം തന്നെയാണ്. അപ്പൊ ഭഗവാനെ പറ്റി അറിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഒന്നും കൂടെ നമ്മളങ്ങോട്ട് വലിക്കും. മനസ്സിലായില്ലേ? പ്രഭു ഹരേ കൃഷ്ണ. പ്രഭു നമ്മള് ദീക്ഷ എടുക്കുന്നതിന് മുമ്പ് പ്രഭുപാദാശ്രയം ഗുരുആശ്രയം എക്സാം ആണോ? അത് എക്സാം ഉണ്ട് ഇതുണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂ ഉണ്ട്. അമ്പലത്തിൽ നിന്നുണ്ട്, ഇവിടെ നിന്നുണ്ട്. മായപ്പൂരിൽ നിന്നും ഇന്റർവ്യൂ വരും. എക്സാം എങ്ങനെ എടുക്കുക? പ്രഭുപാദാശ്രയം ഗുരുആശ്രയം അത് അമ്പലത്തിൽ അപ്രോച്ച് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാം. അതിനൊരു 6 മാസം വരെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗുരുആശ്രയവും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 1 വർഷത്തോളം വീണ്ടും നമ്മളത് സീരിയസ് ആയിട്ട് കൊണ്ട് നടന്ന് നമ്മളെല്ലാ ഇതുപോലെ തന്നെ കുറെ സർവീസുകളും കാര്യങ്ങളും കറക്റ്റ് ചെയ്ത് പോകുമ്പോ അവിടെ നിന്നുള്ള ലോക്കൽ ടെമ്പിളിൽ നിന്നുള്ള ഇതൊക്കെ കിട്ടും നമുക്ക്. എന്താ പറയുക, നമ്മൾ ലോക്കൽ ടെമ്പിളായിട്ട് കണക്ട് ചെയ്യും. ലോക്കൽ ടെമ്പിൾ കണക്ട് ചെയ്യുമ്പോൾ അവിടെ നിന്നുള്ള റെക്കമെൻഡേഷനും കാര്യങ്ങളും വേണം. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അത് പ്രൊസീജിയറാണ്. അപ്പൊ അത് സബ്മിറ്റ് ചെയ്യും. പിന്നെ അവര് അത് നമ്മള് ലെവൽ 5 കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. ലെവൽ 5 എന്നല്ല, അറ്റ്ലീസ്റ്റ് നമ്മള് 3 കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മള് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നാമം ജപിക്കുക, ഭഗവാന്റെ സർവീസ് ചെയ്യുക. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലും ചെയ്യാൻ പറ്റുന്ന അത്രയും ബെറ്റർ. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളം കറക്റ്റ് ആയിട്ട് പ്രൊസീജിയറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിന്റെ പ്രൊസീജിയറിലേക്ക് 6 മാസം ആയിട്ട് നമ്മൾ 16 മാലയും നാമം ജപിച്ചിരിക്കണം, ഭഗവത് സേവനം ചെയ്തിരിക്കണം, ഭഗവത് സേവന സർവീസുകൾ ചെയ്തിരിക്കണം. ഇതാണ് അതിന്റെ മിനിമം കണ്ടീഷൻ. നമുക്ക് നമ്മുടെ സത്സംഗത്തിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഇവിടത്തെ നമുക്ക് ഈ അഡ്മിനായിട്ടുള്ള ജോലികളൊക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് സത്സംഗത്തിലല്ലേ പറ്റുള്ളൂ. അതെ, സത്സംഗത്തിൽ ചെയ്യുന്നുണ്ട്. സത്സംഗത്തിൽ നിന്ന് നമുക്ക് ലെറ്റർ വേണ്ടി വരും. കാരണം അവിടെ ചെയ്യുന്നുണ്ടോ നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അവിടുന്ന് പ്രസിഡന്റ്, ടെമ്പിൾ പ്രസിഡന്റ് ഒക്കെ ഒന്ന് റെക്കമെൻഡേഷൻ ലെറ്റർ വേണ്ടിയാണ്. ബുക്സിന്റെ സെയില് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് റെക്കമെൻഡേഷൻ ലെറ്റർ വേണ്ടി വരും. അതും എല്ലായ്പ്പോഴും ചെയ്യില്ല. അതിനൊരു ചില സമയത്ത് ഗുരു മഹാരാജാവിന്റെ ഫ്രീ ഒക്കെ നോക്കിയിട്ടാണ് അത് ചെയ്യുക. ചിലപ്പോ ഈ വർഷം ഉണ്ടാവും, ചിലപ്പോ 2 വർഷത്തിനിടയിലായിരിക്കും, ചിലപ്പോ 3 വർഷത്തിനിടയിലായിരിക്കും, ചിലപ്പോ അവിടെ അത് നമുക്ക് അറിയില്ല. നമ്മള് എല്ലാം സെറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്യും. ടെമ്പിൾ തന്നെ ചെയ്തു തരുമോ? ഏത്
ഇതൊക്കെ പ്രഭുപാദം ഇതൊക്കെ? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സമയത്തായിരിക്കും അവിടുത്തെ ചടങ്ങുകൾ നടക്കുക. അത് ശരി. അപ്പൊ ചിലപ്പോ ഇപ്പൊ ബ്രഹ്മോത്സവം നടക്കണുണ്ടല്ലോ, ആ സമയത്ത് ചിലപ്പോ പറയും. അപ്പൊ ചിലപ്പോ ഗുരുവാശ്രയം എടുത്തോളാൻ പറയും. അപ്പൊ നമ്മള് അതിന്റെ കാര്യങ്ങളെല്ലാം ഡോക്യുമെന്റ്സും ശരിയാക്കാൻ പറയും. ചിലപ്പോ മഹാരാജ് വരുന്ന സമയത്തായിരിക്കും പറയാം. അപ്പൊ ഏത് സമയത്ത് എപ്പോ വരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെപ്പോഴും നമ്മൾ ഗുരുവാശ്രയം എടുക്കാനോ അല്ലെങ്കിൽ വേറെ ഇതിനല്ല, നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാൻ പറയുമ്പോ നമ്മൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ ഇവിടെ IDC ചെയ്തു, ഡിസൈപ്പിൾ കോഴ്സിന്റെ. ചെയ്യണമെന്നുണ്ട്, അതിപ്പോ തുടങ്ങിയിട്ടില്ല ക്ലാസ്. IDC ഒക്കെ മസ്റ്റാ. IDC ചെയ്തു. IDC കിട്ടി, എനിക്ക് IDC കിട്ടി. ഇപ്പൊ പ്രഭുപാദാശ്രയം എഴുതണമെന്നുണ്ട്. ഇവിടെ കണ്ടക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ എഴുതാലോ അല്ലെ? അത് വരുമായിരിക്കും, അത് അറിയിക്കുക അതൊക്കെ. അപ്പൊ അതിന്റെ മിനിമം എന്ന് പറഞ്ഞത് 6 മാസമെങ്കിലും നമ്മൾ 16 മാല കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കണം, 4 നാമജപങ്ങൾ ചെയ്യണം, പിന്നെ ഭഗവത് സേവനങ്ങൾ സർവീസുകൾ ചെയ്യണം. ക്ഷേത്രങ്ങളാണെങ്കിൽ പറ്റും. ഓക്കെ. അടുത്ത ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാല് എല്ലാ ജില്ലയിലും ഉണ്ടോ കേരളത്തില്? കേരളത്തില് എല്ലാ ജില്ലകളിലും ഉണ്ട്, വളരെ അപൂർവമില്ലാത്തുള്ളൂ. ഇപ്പൊ തൃശ്ശൂർ തന്നെയുണ്ട്, എറണാകുളത്തുണ്ട്, കോട്ടയം ഭാഗത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അവിടെ എന്താ വെച്ച് കഴിഞ്ഞാല് അറ്റ്ലീസ്റ്റ് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും പറ്റാത്തതാണ് ഓൺലൈൻ സർവീസിംഗിൽ നമ്മൾ ചെയ്യാം. അപ്പൊ നമ്മള് അത് നോക്കിയിട്ട് അവരുടെ സർവീസും കാര്യങ്ങളും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യം കഴിയുമ്പോൾ നമുക്ക് ഇപ്പൊ തന്നെ കുറെ ഇൻട്രാക്ഷൻ വരുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ മാതാജിക്ക് അറിയാം, വിജയശ്രീ മാതാജിക്ക് അറിയാം പല കാര്യങ്ങളും. കാരണം നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ചെയ്യാം. കാരണം നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രമാണല്ല. ഓൺലൈനായിട്ട് എന്താ പ്രൊജക്ട് ചെയ്യണം? ഓൺലൈനായിട്ട് കുറെ സർവീസുകൾ വരും. നമ്മള് കുറെ സർവീസ് ഇപ്പൊ തന്നെ ഞാൻ പറയാം. ഇപ്പൊ തന്നെ അവിടെ ഒരു സർവീസ് ഇപ്പൊ ഇന്ന് ഞങ്ങൾ ചെയ്ത കാര്യം പറയാം. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ക്ലാസ്സില് എത്ര പേര് വരുന്നുണ്ട് ഒരു പിടുത്തമില്ല, അതിന്റെ സെക്രട്ടറി ചെയ്യേണ്ടി വരും. അപ്പൊ അതൊക്കെ നമ്മൾ സർവീസിന്, അപ്പൊ ചില മാതാജിമാർ അത് ഫോൺ വിളിച്ച് പലരും നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവും. ചിലപ്പോ വിളിച്ച് നിങ്ങൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലേ, പിന്നെ അവരുടെ പേരൊക്കെ നോട്ട് ചെയ്യുക, അങ്ങനത്തെ ഒക്കെ എന്തിനു വേണ്ടി ചെയ്യണം അൾട്ടിമേറ്റ്. അപ്പൊ അങ്ങനത്തെ കുറെ ഓൺലൈൻ സർവീസുകളും വരും. അതും അതൊക്കെ പറഞ്ഞുതരും. ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് മാല ജപിക്കാൻ വേണ്ടി ആരെ സപ്പോർട്ട് ആവശ്യമില്ലല്ലോ. പക്ഷെ ഭക്ഷണം ഭഗവാന്റെ ഭക്ഷണത്തിന് പറഞ്ഞു നമ്മ കഴിക്കാതിരിക്കാം. അല്ല, നമുക്ക് ഭഗവാനിൽ വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഇവിടെ ഇല്ല ചെയ്യണ്ട. അതിന് പറഞ്ഞത് നമുക്ക് നാമം ജപിക്കാൻ, ഭഗവാൻ നാമം ജപിക്കാനാണ് ഫസ്റ്റ് നമ്മളോട് പറഞ്ഞതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ഭഗവാന്റെ നാമം ജപിക്കാനാണ്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി എന്ത് കാര്യം. അപ്പൊ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലായേ? ഭഗവാനോട് പ്രാർത്ഥിക്കാല്ല, നമുക്ക് ആർക്കും ഇല്ല, ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ള പവർ നമുക്കുണ്ടല്ലോ, ആരും തന്നില്ലെങ്കിലും ഭഗവാനോട് പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ തന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും പതുക്കെ പതുക്കെ അത് വ്യത്യാസങ്ങൾ കാണുന്ന പറയുന്നത്. സാധാരണ രീതിയിൽ ആദ്യം ഒരാളിന് വരാം, കുറച്ച് കഴിയുമ്പോൾ അടുത്ത ആള് തുടങ്ങും, പിന്നെ വീട്ടിലുള്ളവരും. ഇതാണ് ഇതിന്റെ ഒരു സീക്വൻസ്. അപ്പൊ അത് നമുക്ക് മനസ്സിലായി. അപ്പൊ ഒറ്റയടിക്ക് വരണമെന്നില്ല, ചിലപ്പോ വരാകിരിക്കാം. പക്ഷെ പല നമുക്കിപ്പോ തന്നെ കണ്ടിട്ടുള്ളൂ, പല വീടുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒറ്റയടിക്കല്ല. അപ്പൊ നമ്മൾ നാമം ജപിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. അപ്പൊ മറ്റുള്ള കാര്യങ്ങളെ മറ്റുള്ള എല്ലാവരെയും നമ്മൾ നിർബന്ധിക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് പ്രസാദം നമുക്ക് പ്രസാദം ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഫലങ്ങൾ വെക്കാം. ഭഗവാൻ അത് വെക്കണോ, ഫ്രൂട്ട്സ് വെക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. ആ ഫ്രൂട്ട്സ് വെച്ചിട്ട് അത് മറ്റുള്ളവർക്ക് കൊടുക്കണോണ്ടും കുഴപ്പമില്ലല്ലോ. അത് അവർ കഴിക്കുമല്ലോ, പ്രസാദം കഴിക്കുമല്ലോ. അപ്പൊ അത് പ്രസാദമായി മാറിയത്, മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ ആ സീക്വൻസ് ചെയ്തു പോണത്. നമ്മൾ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യം. അവിടെ കൂടുതൽ അത് നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മൾ പഠിച്ചു കഴിഞ്ഞാലൊക്കെ അങ്ങനത്തെ വരെ നമ്മൾ അധികം നിർബന്ധിക്കരുതെന്ന് പറയുന്നത്. കാരണം അവർ പതുക്കെ വന്നോളും, നമ്മൾ പെർഫെക്റ്റ് ആയി പോയിക്കൊണ്ടിരിക്കാം. ഭഗവാനോട് പ്രാർത്ഥിക്കാം. അങ്ങനെയാണ് ആ സ്റ്റെപ്പ് പോണത്. അത് ബ്രിഡ്ജ് കോഴ്സിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ശരി. അപ്പൊ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ നമുക്ക് ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉം.